Ram Ram Hare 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 Krishna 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 Hare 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 Ram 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 Hare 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 Krishna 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 Hare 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 Ram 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 Hare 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 Krishna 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 Hare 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 Ram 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 Hare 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 Krishna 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 Hare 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 Ram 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 Hare Hare Krishna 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 Hare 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 Ram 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 Hare Hare Krishna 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 Hare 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 Ram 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 Hare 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 Krishna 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 Hare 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 Ram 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 Hare Hare Krishna Mataji. Hare Krishna Mataji. Thank you. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimidandasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimate Bhaktivedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna. അപ്പോൾ ഇന്ന് ലെവൽ 1 കഴിഞ്ഞവരും നമ്മുടെ ഗ്രൂപ്പിൽ ചേർന്നിട്ടുണ്ട്. അപ്പോൾ അവരോട് ഒന്നാമത്തെ അധ്യായം ഈ ലെവൽ 2 എന്നുള്ളത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള ക്ലാസ് ആണ്. 18 അധ്യായം കഴിഞ്ഞാൽ പിന്നത്തെ ആഴ്ച വീണ്ടും ഫസ്റ്റ് ചാപ്റ്റർ തുടങ്ങുകയായി. അപ്പോൾ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് ലെവൽ 2 ക്ലാസ്സുകൾ. അതുകൊണ്ട് നിങ്ങളിപ്പോൾ 4ാമത്തെ അധ്യായത്തിൽ ചേർന്നാലും പിന്നീട് 18 അധ്യായം കഴിഞ്ഞാൽ വീണ്ടും 1ാമത്തെ അധ്യായം ആരംഭിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആ ക്ലാസ്സിലും 4ാമത്തെ അധ്യായം വരെ പങ്കെടുത്തിട്ട് നിങ്ങൾക്ക് പിന്നീട് ലെവൽ 3യിലേക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇപ്പോൾ 4ലാണ് നിങ്ങൾ ജോയിൻ ചെയ്തിരിക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് നിങ്ങളതിൽ വിഷമിക്കരുത്. കാരണം അത് കണ്ടിന്യൂസ് ആയിട്ടുള്ള ക്ലാസ് ആയതുകൊണ്ട് അതിൽ മധ്യത്തിലാണ് ഓരോ ലെവൽ 1 ക്ലാസ് കഴിയുമ്പോഴും അതിൽ നിന്ന് ഡിവോട്ടീസ് ഈ ലെവൽ 2ലേക്ക് ജോയിൻ ചെയ്യാറാണ് പതിവ്. പിന്നീട് അവർ ഏത് ക്ലാസ്സിൽ ജോയിൻ ചെയ്തോ അതെത്തുമ്പോൾ അവിടുന്ന് കണ്ടിന്യൂ ആയിട്ട് പിന്നീട് ലെവൽ 3 ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യുന്നു. അങ്ങനെയാണ് ലെവൽ 2 ക്ലാസ്സിൻ്റെ ക്ലാസ്സുകൾ എടുക്കുന്നത്. അപ്പോൾ അതുകൂടാതെ ലെവൽ 2വിലും നമുക്ക് ക്വിസ് എല്ലാം ചെയ്യാനുണ്ട്. അതിൻ്റെ ലിങ്ക് അയച്ചു തരാം. അതിലും 18 അധ്യായങ്ങളും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതായിരിക്കും. ഹരേ കൃഷ്ണ. അപ്പോൾ ഇന്ന് അധ്യായം 4 ജ്ഞാനയോഗമാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 10 ശ്ലോകങ്ങൾ പഠിക്കുകയുണ്ടായി. ഭഗവാൻ പറഞ്ഞു, ആദ്യമായിട്ട് ഭഗവാൻ പറയുന്നത് ഈ ഭഗവത്ഗീതയുടെ ഉപദേശങ്ങൾ ഭഗവാൻ ആർക്കാണ് ഉപദേശിച്ചത് എന്നാണ് പറഞ്ഞത്. ഹരേ കൃഷ്ണ. ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ ഭഗവാൻ പറയുന്നത് ഈ അതീന്ദ്രിയമായ ജ്ഞാനം ഭഗവാൻ ആർക്ക് ഉപദേശിച്ചു എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ആരാണ് പറയുക? കഴിഞ്ഞ ക്ലാസ് വിവസ്വാനം. വിവസ്വാൻ എന്നാൽ ആരാണ്? സൂര്യദേവൻ. ശരി. അപ്പോൾ വിവസ്വാൻ എന്താണ്? ഹരേ കൃഷ്ണ. വിവസ്വാൻ എന്നുള്ള സൂര്യദേവന് ഭഗവാൻ സൂര്യൻ വ്യവസാൻ മനുവിനും ഉപദേശിച്ചു കൊടുത്തു. അതെ. അപ്പോൾ സൂര്യൻ ദേവന് ഭഗവാൻ ഇതിനു മുൻപ് ഈ ജ്ഞാനം, അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനം ഭഗവാൻ ഉപദേശിച്ചിട്ടുണ്ട് എന്നാണ് ഭഗവാൻ ഈ അധ്യായത്തിന്റെ തുടക്കത്തിൽ പറയുന്നത്. വിവസ്വാൻ എന്ത് ചെയ്യുന്നു? വിവസ്വാൻ അത് തന്റെ പുത്രനായിരുന്ന വൈവസ്വത മനുവിനും അദ്ദേഹത്തിന്റെ പുത്രനായിരുന്ന ഭൂമിയിലെ രാജാവായിരുന്ന ഇക്ഷ്വാകു മഹാരാജാവിനും ഉപദേശിച്ചു കൊടുക്കുകയുണ്ടായി. അപ്പോൾ ഇതിലൂടെ പറയുന്നത്
ഭഗവാന്റെ ഈ അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനം ഭഗവാൻ വിവസ്വാന് മാത്രമല്ല ഉപദേശിച്ചിരുന്നത്. മുൻപ് ഭഗവാൻ അത് 4 സമ്പ്രദായങ്ങളാകുവാൻ ഈ ഭൂമിയിൽ ഭൗതിക പ്രപഞ്ചത്തിൽ മനുഷ്യർക്ക് ഭഗവാനെ കുറിച്ചുള്ള അറിവ് ലഭിക്കുവാനായിട്ട് 4 സമ്പ്രദായങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഒന്ന്, ഭഗവാനിൽ നിന്ന് നേരിട്ട് ഉപദേശം സ്വീകരിച്ച ബ്രഹ്മാവിന്റെ സമ്പ്രദായം. ആ ബ്രഹ്മദേവനിലൂടെ ശിഷ്യ പരമ്പരയിലൂടെ അത് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഈ ഭൂമിയിൽ ഇപ്പോഴും നിലനിൽക്കുന്നു. രണ്ടാമത്, ലക്ഷ്മി ദേവിയിലൂടെ വരുന്ന ശ്രീ സമ്പ്രദായം. അതും ഇപ്പോഴും ഇവിടെ ഭൂമിയിലുണ്ട്, നമ്മുടെ ഭാരതത്തിലുണ്ട് ആ സമ്പ്രദായം. പിന്നീട് രുദ്രനിലൂടെ വന്ന രുദ്ര സമ്പ്രദായം, 4 കുമാരന്മാരിലൂടെ വന്ന കുമാര സമ്പ്രദായം. ഈ 4 സമ്പ്രദായങ്ങളും വൈഷ്ണവ സമ്പ്രദായങ്ങളാണ്. അതായത് വിഷ്ണുവിനെ ആരാധിക്കുന്ന, ഭഗവാന്റെ അതീന്ദ്രിയമായ ജ്ഞാനത്തെ അറിയുന്ന, ആ ജ്ഞാനത്തെ അറിഞ്ഞ് ഭഗവാനെ ആരാധിക്കുന്ന, ഭഗവാനാണ് എല്ലാം എന്ന് 3 ലോകങ്ങളുടെയും മഹേശ്വരൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാനെ ആരാധിക്കുന്ന 4 വിധത്തിലുള്ള വൈഷ്ണവ സമ്പ്രദായങ്ങൾ ഇപ്പോഴും ഈ ഭാരതത്തിലുണ്ട്. അതിലൂടെ ആ ശിഷ്യ പരമ്പരയിലൂടെ നമുക്ക് ഈ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാൻ സാധിച്ചാൽ അതാണ് ശ്രേഷ്ഠമായിട്ടുള്ള അറിവ് എന്ന് പറയുന്നു. കാരണം എന്താണ്? പരമ്പരയിലൂടെ വരുന്നത് കൊണ്ട് ആ ജ്ഞാനത്തിന് കോട്ടമൊന്നും തട്ടുന്നില്ല. കൂടാതെ ഭഗവാന്റെ പരമ്പരയാണ്, ഭഗവാന്റെ ശിഷ്യന്മാരാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? അവർ ഭഗവാന്റെ ഭക്തന്മാരായിരിക്കും, പരിശുദ്ധരായിരിക്കും. അതുകൊണ്ട് അവരിലൂടെ നമ്മൾ ജ്ഞാനം കരസ്ഥമാക്കുമ്പോൾ നമ്മളും പരിശുദ്ധരാകുവാൻ അത് സാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അവരിലൂടെ അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനമാണ് നമ്മൾ കരസ്ഥമാക്കുന്നത്. നേരെ മറിച്ച് ഭൗതികമായിട്ടുള്ള വളരെയധികം പാണ്ഡിത്യമുള്ള ഒരാൾ ഭഗവത്ഗീതയ്ക്ക് വിവർത്തനം എഴുതുകയും അത് ശ്രേഷ്ഠമാണെന്ന് പറയുകയും അത് നമ്മൾ പഠിക്കുവാൻ ആരംഭിക്കുകയും ചെയ്താലോ? കാരണം ഇവിടെ പറയുന്നത് ഭൗതികമായിട്ടുള്ള ഗുണങ്ങളോട് കൂടിയിട്ടുള്ള ഒരാൾക്ക് 4 വിധത്തിലുള്ള കുറവുകൾ ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. കാരണം ഈ ഗുണങ്ങളിലൂടെയാണ് നമ്മൾ ജ്ഞാനം, ഭൗതികമായ ജ്ഞാനം കരസ്ഥമാക്കുന്നതും ശരീരം അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നതും. അപ്പോൾ ഗുണങ്ങൾ എന്തായാലും തന്നെ ഭൗതികമാണ് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഗുണങ്ങൾ ഉള്ളിടത്തോളം കാലം നമുക്ക് ഇവിടെ നിന്ന് മോചനമില്ല. അത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ പല വിധത്തിലും ഭൗതികതയിൽ തന്നെ തളച്ചിടുന്നു. അങ്ങനെയുള്ള ഗുണങ്ങളോട് കൂടിയ ഒരു മനുഷ്യന് 4 വിധത്തിലുള്ള കുറവുകൾ ഉണ്ടായിരിക്കും. അയാൾ പരിശുദ്ധനായിരിക്കുകയില്ല. കാരണം ഒന്നാമത്തെ കുറവ്, അയാൾക്ക് തെറ്റ് പറ്റാനിടയുണ്ട് തീർച്ചയായിട്ടും. കാരണം അയാൾ ഈ ഗുണങ്ങളിലൂടെയാണ് ചിന്തിക്കുന്നത്, അതീന്ദ്രിയമായിട്ടല്ല, പരിശുദ്ധനായിട്ടല്ല, ജീവാത്മാവ് എന്ന നിലയിലല്ല അയാൾ ചിന്തിക്കുന്നത്. പിന്നെയോ താൻ ഈ ശരീരമാണ് എന്നുള്ള അവബോധത്തിലാണ് അയാൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് അയാൾ എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം തെറ്റാൻ സാധ്യതയുണ്ട്, തെറ്റ് പറ്റും. രണ്ടാമതായിട്ട് അയാളുടെ ഇന്ദ്രിയങ്ങൾക്ക് പരിപൂർണതയില്ല. കാരണം അവ ഭൗതികമായ ഇന്ദ്രിയങ്ങളായതുകൊണ്ട് അവയ്ക്ക് പരിപൂർണതയില്ല. അവ വ്യാമോഹത്തിന് വഴങ്ങുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും ഈ 3 ഗുണങ്ങളുടെ സ്വാധീനത്തിലാണ് ആ ഇന്ദ്രിയങ്ങളെല്ലാം തന്നെ പ്രവർത്തിക്കുന്നത്. 4മതായിട്ട് ഈ വ്യാമോഹത്തിന് വഴങ്ങുന്നു. ഇന്ദ്രിയങ്ങൾ പരിപൂർണങ്ങളല്ല. 3മത് വ്യാമോഹത്തിന് വഴങ്ങുന്നു. 4മതായിട്ട് അയാൾ മറ്റുള്ളവരെ ചതിക്കാനുള്ള പ്രവണതയുണ്ട്. അതുമൂലം എന്ത് സംഭവിക്കുന്നു? തൻ്റെതായിട്ടുള്ള തീരുമാനങ്ങൾ മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കുക. അത് ശരിയാണോ തെറ്റാണോ എന്ന് നോക്കുന്നതല്ല. പിന്നെയോ ഞാനാണ് ശരി, അതാണ്. അങ്ങനെ ഒരാളുടെ മേൽ തൻ്റെ തീരുമാനങ്ങളെ അടിച്ചേൽപ്പിക്കുന്നു. അതിങ്ങനെ മറ്റൊരാളെ വഞ്ചിക്കാനുള്ള പ്രവണതയുണ്ട്. അതുമൂലം എന്ത് സംഭവിക്കുന്നു? അങ്ങനെയുള്ള ഒരാൾ പാണ്ഡിത്യം കാണിച്ച് ഭഗവത്ഗീത, ഭാഗവതം മുതലായവയെല്ലാം വിവർത്തനം ചെയ്യുകയും നമ്മളെ അത് പഠിപ്പിക്കുകയും ചെയ്യുമ്പോൾ അയാൾ ഏതു ഗുണത്തിലാണോ ഇതെല്ലാം ട്രാൻസ്ലേഷൻ ചെയ്തത്, ആ ഗുണത്തിന്റെ സ്വഭാവത്തിനനുസരിച്ചാണ് അയാൾ ഇതെല്ലാം എഴുതി വെക്കുന്നത്. അല്ലാതെ ഭഗവാന്റെ ഭക്തിയോട് കൂടെയോ അതീന്ദ്രിയമായ ജ്ഞാനം സമ്പാദിച്ചോ ഒന്നുമല്ല. ഈ 3 ഗുണങ്ങളുടെ സ്വാധീനത്തിൽ അയാൾ താമസ ഗുണത്തിലാണെങ്കിൽ അതനുസരിച്ചായിരിക്കും അയാളുടെ ചിന്ത, അതിനനുസരിച്ചാണ് അയാൾ ഇതെല്ലാം വിവർത്തനം ചെയ്യുന്നത്. സത്വഗുണത്തിലും രജോ ഗുണത്തിലുമാണെങ്കിൽ അതിനനുസരിച്ച് അയാളുടെ മാനസികാവസ്ഥ ഉണ്ടായിരിക്കും, അതിനനുസരിച്ച് അയാൾ ട്രാൻസ്ലേഷൻ ചെയ്യും. എന്നാൽ
ഭഗവാന്റെ ഭക്തന്മാരുടെ പരമ്പരയാകുമ്പോൾ അവർ സ്വയം പരിശുദ്ധരാകുന്നു. ആദ്യമേ തന്നെ അവരുടെ ഗുരുവിൽ നിന്ന് ആധ്യാത്മിക ജ്ഞാനം സമ്പാദിച്ച് അവർ സ്വയം പരിശുദ്ധരാകുന്നു. എന്നിട്ടാണ് അവർ ഈ ഭഗവാന്റെ ജ്ഞാനത്തെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അല്ലാതെ അവർ ആദ്യമേ തന്നെ താൻ ഗുരുവാണ് എന്ന് പ്രഖ്യാപിക്കുന്നില്ല. പിന്നെയോ തൻ്റെ ഗുരുവിന്റെ സമ്മതത്തോടു കൂടി അവർ ഗുരു ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഗുരു എപ്പോൾ അവർക്ക് പെർമിഷൻ കൊടുക്കുന്നുവോ അപ്പോൾ മാത്രമേ അവർ മറ്റുള്ള ശിഷ്യന്മാരെ സ്വീകരിക്കുന്നുള്ളൂ. അതുമൂലം അതീന്ദ്രിയമായ ജ്ഞാനം ലഭിച്ചവരായതുകൊണ്ട്, പരിശുദ്ധരായതുകൊണ്ട് അവരാൽ നമുക്ക് ഉപദേശിക്കപ്പെടുമ്പോൾ നമ്മളും പരിശുദ്ധരാകാനായിട്ട് സാധിക്കുന്നു. അതുകൊണ്ട് പരമ്പര എന്നുള്ളത് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അത് ഭഗവാന്റെ പരമോന്നതമായിട്ടുള്ള ഭഗവാനിൽ നിന്ന് തന്നെ വരുന്ന ശിഷ്യ പരമ്പരയായതുകൊണ്ട്, അത് ഭൗതികമായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ ഇല്ലാത്തതായതുകൊണ്ട് അത് പൂർണ്ണമായിട്ടും പരിശുദ്ധമായിരിക്കും. അതുകൊണ്ട് കൂടാതെ ഭഗവാന്റെ കാരുണ്യം അങ്ങനെയുള്ള ഭക്തന്മാർക്കുണ്ടായിരിക്കും. കാരണം ഭഗവാൻ 10ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, തേഷാം ഏവ അനുകമ്പാർത്ഥം അഹം അജ്ഞാനജം തമഹ നാശയാമ്യാത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത. അതായത് ഞാൻ അവരിൽ കരുണയോടുകൂടി, അവരിലുള്ള അനുകമ്പ കൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു? ഭഗവാൻ എന്ത് ചെയ്യുന്നു? അവരുടെ മനസ്സിലുള്ള അജ്ഞാനത്തെ നീക്കി ജ്ഞാനത്തിന്റെ പ്രകാശം ഭഗവാൻ സ്വയം ജ്വലിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഭക്തന്മാരിലുള്ള കരുണയോടുകൂടി, കാരണം ഭക്തന്മാരുടെ പരിശ്രമം കണ്ടിട്ട് സന്തുഷ്ടനായിട്ട് ഭഗവാൻ അവരോടുള്ള കരുണ മൂലം സ്വയം അവരിൽ ആധ്യാത്മിക ജ്ഞാനം പ്രകാശിപ്പിക്കുന്നു. അപ്പോൾ പൂന്താനത്തിന്റെയും പിന്നെ നാരായണ മേൽപ്പത്തൂരിന്റെ ഭട്ടതിരിയുടെയും എല്ലാം കഥകൾ, അവരെ കുറിച്ചുള്ള അവരുടെ ജീവിതത്തെ കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. അവർ ഭാഗവതവും കൂടാതെ പൂന്താനം, ജ്ഞാനപ്പാന മുതലായിട്ടുള്ള ഗ്രന്ഥങ്ങളെല്ലാം എഴുതുമ്പോൾ ഭഗവാൻ സ്വയം അത് അവരുടെ അവരുടെ ഒപ്പം ഇരുന്നു കൊണ്ട് അത് വായിക്കുകയും തെറ്റിതിരുത്തുകയും എല്ലാം ചെയ്യുമായിരുന്നു എന്ന്. കാരണം ഭക്തന്മാരോടുള്ള അനുകമ്പ, കരുണ അത് ഭഗവാൻ കാണിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആചാര്യന്മാരിൽ നിന്ന് തന്നെ നമ്മൾ കേട്ട് മനസ്സിലാക്കേണ്ടതാണ് എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നീട് അപ്പോൾ ഭഗവത്ഗീത ഭഗവാൻ വിവസ്വാൻ ഉപദേശിച്ചു. പിന്നീട് അത് പരമ്പരയിലൂടെ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഭഗവത്ഗീത ഈ അർജുനന് ഉപദേശിക്കുന്നതിന് മുൻപ് 2 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപേ തന്നെ ഈ ഭൂമിയിലുണ്ട്. അത് പ്രചാരത്തിൽ ഉണ്ടായിരുന്നു. പക്ഷെ ക്രമേണ ഭഗവാൻ ഉപദേശിച്ച ഗീതയ്ക്ക് കോട്ടം തട്ടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായി. എങ്ങനെയാണത്? അത് പരമ്പരയിലൂടെ ആരും സ്വീകരിക്കാതെ വരികയും തെറ്റായി വ്യാഖ്യാനിക്കുകയും ചെയ്യുക. അങ്ങനെ ഭഗവാന്റെ ഉപദേശങ്ങളെ തെറ്റായി വ്യാഖ്യാനിച്ച് അത് ഇവിടെ ആചരണത്തിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നു. അങ്ങനെ ധർമ്മത്തിന്റെ ആചരണം മാറി അധർമ്മം തഴച്ചു വളരാൻ തുടങ്ങി. ഭഗവാന്റെ ഉപദേശങ്ങളെ, ഭഗവത്ഗീതയിലെ ഭഗവാന്റെ ഉപദേശങ്ങളെ നമ്മൾ അതേപടി നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ അതാണ് നമ്മുടെ ധർമ്മം. നമ്മൾ ധർമ്മത്തിനനുസരിച്ച് ജീവിക്കുകയാണ് എന്ന് വരുന്നു. നേരെ മറിച്ച് നമ്മൾ ഭഗവാന്റെ ഉപദേശങ്ങളെ മാനിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുമ്പോൾ അത് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള ജീവിതമാകുന്നു. അങ്ങനെ അധർമ്മം തഴച്ചു വളരുന്നു. അപ്പോൾ ഭഗവാൻ ഉപദേശിച്ച ഗീത ഈ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായതോടുകൂടി അധർമ്മം തഴച്ചു വളരാൻ തുടങ്ങി. അതോടുകൂടി പിന്നീട് അധർമ്മത്തെ ഇല്ലാതാക്കാനാണ് ഭഗവാൻ പിന്നീട് അവതരിക്കുന്നത് ദ്വാപരയുഗത്തിൽ. അപ്പോൾ അർജുനന് ചോദ്യം വരികയാണ്. കാരണം അർജുനൻ ചോദിക്കുന്നു, വിവസ്വാൻ എത്രയോ യുഗങ്ങൾക്ക് മുന്നെയാണ് അവതരിച്ചത്, അങ്ങ് ഈ ദ്വാപരയുഗത്തിൽ അവതരിച്ചിരുന്നു, അങ്ങ് എങ്ങനെ വിവസ്വാൻ ഉപദേശിച്ചു? അപ്പോൾ ഭഗവാൻ പറയുന്നത്, ഭഗവാനും അർജുനനും അനേകം ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. ഭഗവാൻ അതെല്ലാം ഓർമ്മയുണ്ട്. എന്നാൽ അർജുനന് അതൊന്നും ഓർമ്മയില്ല. കാരണം എന്താണ്? നമ്മൾ എന്താണ് അതിന് കാരണം പറഞ്ഞത്? പ്രഭുപാദ അതിന് കാരണം എന്താണ് പറഞ്ഞത്? ഹരേ കൃഷ്ണ. എന്തുകൊണ്ട് ഭഗവാൻ എല്ലാം ഓർക്കുന്നു, അർജുനൻ ഒന്നും ഓർക്കുന്നില്ല? പ്രധാനമായ വ്യത്യാസം എന്താണ്? ഹരേ കൃഷ്ണ. ആരാണ് പറയുക? ജീവാത്മാവാണ്, പരമാത്മാവാണ്.
കറക്റ്റ് മാതാജി. ആരാണ് പറഞ്ഞത്? യമുന മാതാജി. അപ്പോൾ ശരി. അർജുനൻ ജീവാത്മാവും ഭഗവാൻ പരമാത്മാവുമാണ്. അതുകൊണ്ട് തന്നെ, കാരണം ഭഗവാൻ പരമാത്മാവായിട്ട് എല്ലാ ശരീരങ്ങളിലും വസിക്കുമ്പോൾ അദ്ദേഹം തന്റെ സ്വന്തം സ്വരൂപത്തിൽ തന്നെയാണ് വരുന്നത്. എന്നാൽ ജീവാത്മാവാണെങ്കിലോ ഒരു ശരീരം ഉപേക്ഷിച്ച് വേറൊന്നിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി മുൻ ജന്മത്തെ കുറിച്ചുള്ള എല്ലാ ഓർമ്മകളും പൊയ്ക്കളയുന്നു. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, എനിക്കും നിനക്കും ഒരുപാട് ജന്മങ്ങൾ കഴിഞ്ഞിരിക്കുന്നു, എങ്കിലും എനിക്ക് ഇതെല്ലാം ഓർക്കാൻ സാധിക്കുന്നുണ്ട്, നിനക്ക് സാധിക്കുന്നില്ല. അതാണ് വ്യത്യാസം. പരമാത്മാവും ജീവാത്മാവും തമ്മിലുള്ള വ്യത്യാസം. ഭഗവാൻ അദ്ദേഹം ഏത് ശരീരത്തിൽ പ്രവേശിച്ചാലും, ഏത് ശരീരത്തിലൂടെ അദ്ദേഹം അവതരിച്ചാലും അദ്ദേഹം ഭഗവാൻ തന്നെയാണ്. അദ്ദേഹത്തിന് ഒരു മാറ്റവും വരുന്നില്ല. അദ്ദേഹത്തിന്റെ ആധ്യാത്മികതയ്ക്ക് ഒരു മാറ്റവും വരുന്നില്ല. എന്നാൽ നമ്മളാണെങ്കിലോ, നമ്മൾ ഏത് ശരീരം സ്വീകരിക്കുന്നുവോ ആ ശരീരബോധത്തിലേക്ക് നമ്മൾ മാറ്റപ്പെടുന്നു. അതാണ് നമ്മളും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം. കൂടാതെ ഇവിടെ കാണിച്ചു തന്നിരിക്കുന്നു, നമ്മൾക്ക് നമ്മുടെ ശരീരത്തിന്, ഭഗവാന്റെ ശരീരത്തിനും ആത്മാവിനും തമ്മിൽ വ്യത്യാസമേ ഇല്ല. എന്നാൽ നമ്മളാണെങ്കിലോ നമ്മുടെ ജീവാത്മാവിന് 2 ഭൗതിക ശരീരത്തെ സ്വീകരിക്കേണ്ടതായിട്ട് വരുന്നു. കാരണം ആദ്യമായിട്ട് മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നുള്ള സൂക്ഷ്മ ശരീരവും അതിനു പുറകെയാണ് നമ്മൾ ഈ കാണുന്ന സ്ഥൂല ശരീരവും, പഞ്ചഭൂതങ്ങളാൽ ഉണ്ടാക്കിയിരിക്കുന്ന സ്ഥൂല ശരീരവും. അങ്ങനെയുള്ള 2 ശരീരങ്ങളെ ജീവാത്മാവിനെ സ്വീകരിക്കേണ്ടതായിട്ട് വരുന്നു. എന്നാൽ ഭഗവാൻ ഓരോ തവണ അവതരിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെത് അതീന്ദ്രിയമാണ്. അദ്ദേഹത്തിന്റെ ശരീരത്തിനും ആത്മാവിനും തമ്മിൽ വ്യത്യാസമില്ല. അത് നമ്മൾ ജീവാത്മാക്കളും നമ്മുടെ സ്വരൂപസ്ഥിതിയിലേക്ക് കടക്കുമ്പോൾ, അല്ലെങ്കിൽ ആധ്യാത്മികതയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ പിന്നീട് ഒരിക്കലും പുനർജന്മമില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മൾ എത്തപ്പെടുമ്പോൾ ആ ജീവാത്മാവിനും അത് തന്നെയാണ് അവസ്ഥ. ആ ജീവാത്മാവിന്റെയും ശരീരത്തിനും ആത്മാവിനും തമ്മിൽ വ്യത്യാസം ഉണ്ടാകുന്നില്ല. എന്നാൽ ഭൗതികതയിലേക്ക് വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ജീവാത്മാവായതുകൊണ്ട് ഭൗതിക ശരീരം സ്വീകരിക്കേണ്ടതായിട്ട് വരുന്നു. അങ്ങനെയുള്ള ഭഗവാൻ പറയുന്നു, അങ്ങനെയുള്ള ഞാൻ എപ്പോഴെല്ലാം ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുകയും അധർമ്മം തടച്ചു വളരുകയും ചെയ്യുന്നുവോ, എന്തിനു വേണ്ടി അവതരിക്കുന്നു? സാധുക്കളെ രക്ഷിക്കുവാനും, സാധുക്കൾ എന്ന് പറയുമ്പോൾ ഭക്തന്മാരെ സംരക്ഷിക്കുവാനും, ദുഷ്കൃതികളായിട്ടുള്ളവരെ നിഗ്രഹിക്കാനും, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായിട്ട് ഭഗവാൻ യുഗം തോറും അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഭഗവാന്റെ ജന്മവും കർമ്മവും എല്ലാം തന്നെ അതീന്ദ്രിയമാണ്. അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും പുനർജന്മം ഉണ്ടാകുന്നില്ല. നമ്മൾ പിന്നീട് ഒരിക്കലും ഇവിടേക്ക് വരുന്നില്ല. കാരണം ഭഗവാന്റെ ജന്മം എന്നുള്ളത് അവതാരമാണ്. അദ്ദേഹം ഒരിക്കലും ഭൗതിക ശരീരം സ്വീകരിച്ചുകൊണ്ട് നമ്മളെ പോലെ ജനിക്കുന്നില്ല. അദ്ദേഹം തന്റെ സ്വന്തം ആ അതീന്ദ്രിയമായ ശരീരത്തോടു കൂടി തന്നെയാണ് ഇവിടേക്ക് നേരിട്ട് വരികയാണ് ചെയ്യുന്നത്. കൂടാതെ അദ്ദേഹത്തിന്റെ കർമ്മങ്ങളാണെങ്കിലോ നമ്മളെ പോലെ പ്രതികരണമുള്ള കർമ്മങ്ങളല്ല. അദ്ദേഹത്തിൻ്റെതെല്ലാം തന്നെ ലീലയാണ്. അദ്ദേഹം അതൊന്നും തന്നെ പ്രവർത്തിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം ഇച്ഛിക്കുന്നതോടു കൂടി തന്നെ എല്ലാം സംഭവിക്കുന്നു. ഭഗവാൻ ഇച്ഛിച്ചാൽ മതി, ആഗ്രഹിച്ചാൽ മതി, എല്ലാം സംഭവിക്കുന്നു. അങ്ങനെയുള്ള വ്യക്തി എന്തിനു വേണ്ടിയിട്ട് നമ്മളെ പോലെ ഇങ്ങനെ ചെറിയ കുട്ടിയായിട്ട് അഭിനയിക്കുന്നു? അമ്മ എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് യശോദാമ്മയുടെ മടിയിൽ പോയിരിക്കുന്നു, മണ്ണ് തിന്നുന്നു. ഇതെല്ലാം എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? 16,008 സ്ത്രീകളെ വിവാഹം കഴിക്കുന്നു, അവരിൽ 10 കുട്ടികൾ ഉണ്ടാകുന്നു. സാധാരണ ഒരു ലൗകിക മനുഷ്യന്റെ മാതിരി അദ്ദേഹം അഭിനയിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അല്ലാതെ അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള കർമ്മങ്ങൾ ഒന്നും തന്നെ ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. അത് ഭഗവാൻ പറയുന്നുണ്ട് 3-ാമത്തെ അധ്യായത്തിൽ. കാരണം ഭഗവാൻ ഓരോ തവണ അവതരിക്കുമ്പോഴും, ശ്രീരാമനായിട്ടും കൃഷ്ണനായിട്ടും എല്ലാം അവതരിക്കുമ്പോഴും തൻ്റെ സ്വന്തം നിയത കർമ്മങ്ങൾ, തനിക്ക് വിധിച്ചിട്ടുള്ള കർമ്മങ്ങൾ ഭഗവാൻ ഓരോ അവതാരത്തിലും ചെയ്തിരുന്നു. കാരണം സാധാരണ ജനങ്ങൾക്ക് മാതൃകയാകുവാൻ വേണ്ടി എന്ന് ഭഗവാൻ പറയുന്നു. അതുപോലെ അപ്പോൾ നമ്മൾ പക്ഷേ മനസ്സിലാക്കണം, ഭക്തന്മാർ മനസ്സിലാക്കുന്നു ഭഗവാന്റേത് ലൗകികമായിട്ടുള്ള കർമ്മങ്ങളല്ല, പിന്നെയോ അതെല്ലാം തന്നെ അതീന്ദ്രിയമായ ലീലകളാണ്. നമ്മൾ മനുഷ്യർക്ക് ഒരു മാതൃകയാകുവാൻ വേണ്ടിയിട്ട് ഭഗവാൻ സ്വയം അങ്ങനെ ലീലകൾ ചെയ്യുന്നു. അതൊരിക്കലും തന്നെ കർമ്മമല്ല. കർമ്മം എന്ന് പറഞ്ഞാൽ അതിന് പ്രതികരണമുണ്ട്. അതുകൊണ്ട്
ഭഗവാന്റേതെല്ലാം തന്നെ ലീലകളാണ് എന്ന് മനസ്സിലാക്കണം. അങ്ങനെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ഒരിക്കലും തന്നെ പുനർജന്മം ഉണ്ടാകുന്നില്ല. അങ്ങനെ ഭഗവാനെ തത്വത്തിൽ മനസ്സിലാക്കി വീതരാഗ ഭയക്രോധ, അതായത് രാഗം, ഭയം, ക്രോധം അതിൽ നിന്ന് മുക്തരായി കഴിഞ്ഞാൽ, രാഗം എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള പ്രവർത്തനങ്ങളോടുള്ള ആസക്തി, ജീവിതത്തോടുള്ള ആസക്തി. ഭയം എന്ന് പറഞ്ഞാൽ തൻ്റെ സ്വന്തം വ്യക്തിത്വത്തോടുള്ള ഭയം, അതായത് ഇനിയും ഒരു അതീന്ദ്രിയമായിട്ടുള്ളതാണെങ്കിലും ഒരു ശരീരം എടുത്തു കഴിഞ്ഞാൽ തനിക്ക് വീണ്ടും ക്ലേശങ്ങൾ വരുമോ എന്നുള്ള പേടി. അതുമൂലം അവ്യക്തിഗതവാദികൾ വീണ്ടും ശരീരം എടുക്കാനായിട്ട് ഭയപ്പെടുന്നു. അവർ ഭഗവാനിൽ പോയി ലയിക്കുവാൻ ആഗ്രഹിക്കുന്നു. കൂടാതെ ക്രോധം എന്നുള്ളത് തൻ്റെ ഭൗതികതയിൽ ജീവിക്കുമ്പോൾ തൻ്റെ ആഗ്രഹങ്ങൾ നടക്കാതിരുന്നാൽ ഉണ്ടാകുന്ന ഡിപ്രഷൻ, നിരാശ മുതലായവ. ഈ വീതരാഗ ഭയം മൂന്നിൽ നിന്നും മോചിതനാകുന്നു ആര്? അതീന്ദ്രിയമായിട്ടുള്ള ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്ന ഭക്തന്മാർ. അങ്ങനെ മുക്തരായി ആധ്യാത്മികമായിട്ടുള്ള ഭഗവാന്റെ ജ്ഞാനം സമ്പാദിച്ച് അവർക്ക് ഭഗവാനിൽ ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട് എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് പിന്നീട് ഒരിക്കലും ഈ ഭൂമിയിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരുന്നില്ല. ഇനി അടുത്ത സെഷനാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ ഭഗവാനിൽ പ്രേമഭക്തി വളർന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു അവർക്ക്? അതാണ് ഭഗവാൻ ഇനി പറയാൻ പോകുന്നത്. അതായത് ഭഗവാനെ കുറിച്ച് അനേകം ജന്മങ്ങളിലൂടെ, നമ്മൾ ഒരു ജന്മത്തിലൂടെ ചിലപ്പോൾ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിച്ചു എന്ന് വരില്ല. കാരണം നമ്മൾ ക്രമേണ പടിപടിയായിട്ടാണ് പരിശുദ്ധരാകുന്നത് എന്നുണ്ടെങ്കിൽ അനേകം ജന്മങ്ങൾ എടുക്കേണ്ടതായിട്ട് വരുന്നു. ഓരോ ജന്മത്തിലും ഭഗവാനെ കുറിച്ച് കേട്ട് മനസ്സിലാക്കി നമ്മൾ പരിശുദ്ധരായിട്ട് വരുന്നതോടുകൂടി നമുക്ക് ഭഗവാന്റെ പരമപദം പ്രാപിക്കാം. അപ്പോൾ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നത്, അതാണ് ഇവിടെ പറയുന്നത്. ഭഗവാനെ കുറിച്ച് കേട്ട് മനസ്സിലാക്കി ആ അതീന്ദ്രിയ ജ്ഞാനം കരസ്ഥമാക്കുന്നവർ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനോടുള്ള പ്രേമത്തിലേക്ക് ഉയരുന്നു. അങ്ങനെ ഭഗവാന്റെ ആ പ്രേമം അല്ലെങ്കിൽ പ്രേമഭക്തി ലഭിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അവർക്ക് അവരുടെ ആഗ്രഹത്തെ, ഏത് വിധത്തിലാണോ ഭഗവാനെ നമുക്ക് സാക്ഷാത്കരിക്കേണ്ടത് അല്ലെങ്കിൽ സേവിക്കേണ്ടത്, ആ വിധത്തിൽ നമുക്ക് ഭഗവാനെ സേവിക്കാനുള്ള അവകാശം ഭഗവാൻ നമുക്ക് തരുന്നു. അതാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത്. 11ാമത്തെ ശ്ലോകം. യേ യഥാ മാം പ്രപദ്യന്തെ താംസ്തഥൈവ ഭജാമ്യഹം മമ വത്മാനുവർത്തന്തെ മനുഷ്യാ പാർത്ഥ സർവശഃ. എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകും. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാ വിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. ആര് ഏത് വിധത്തിലാണോ ഭഗവാന് ശരണാഗതരാകുന്നത്, അവരുടെ അവബോധം എത്രമാത്രം പരിശുദ്ധമായിട്ടുണ്ടോ, അല്ലെങ്കിൽ അവർ ഭഗവാനെ ഏത് വിധത്തിൽ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നുവോ അതിനനുസരിച്ച് ഭഗവാൻ അവർക്ക് പ്രതിഫലം നൽകുന്നു. അതായത് ഇപ്പോൾ അവ്യക്തിഗതവാദികൾ, മായാവാദികൾ ഭഗവാന്റെ ബ്രഹ്മജ്യോതിയിൽ പോയി ലയിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. അവർ അവരുടെ പരിശ്രമത്തിൽ സക്സസ്ഫുൾ ആയി കഴിഞ്ഞാൽ, പരിപൂർണരായി കഴിഞ്ഞാൽ ഭഗവാൻ അവരുടെ ആഗ്രഹത്തെ സാധിപ്പിച്ചു കൊടുക്കുന്നു. എന്നാൽ ഭക്തന്മാർ ഏത് അവസ്ഥയിലാണെങ്കിലും ഏത് ലോകത്തിലാണെങ്കിലും ഭഗവാനെ സേവിക്കുവാൻ ആഗ്രഹിക്കുന്നു. ചില ഭക്തന്മാർ ഭഗവാന്റെ ധാമത്തിലേക്ക് തന്നെ പോകാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെയോ ഏത് ലോകത്തിലാണെങ്കിലും ഭഗവാനെ കുറിച്ച് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ, പ്രീച്ച് ചെയ്യാൻ, പ്രചരിപ്പിക്കാൻ, ഭഗവാന്റെ സന്ദേശങ്ങളെ പ്രചരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ അവർക്ക് അതിനുള്ള അവസരവും നൽകുന്നു. അല്ല എന്നുണ്ടെങ്കിൽ ഭഗവാനെ ശാന്തഭാവത്തിൽ, സഖ്യഭാവത്തിൽ, സേവകന്റെ ദാസ്യഭാവത്തിൽ, വാത്സല്യഭാവത്തിൽ, മാധുര്യഭാവത്തിൽ, ഏതെങ്കിലും ഭാവത്തിൽ ഭഗവാനെ സേവിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതും ഭഗവാൻ സാധിച്ചു തരുന്നു. കാരണം നമ്മുടെ ആഗ്രഹം അനുസരിച്ച്, നമ്മുടെ പ്രയത്നത്തിനനുസരിച്ച്, നമ്മുടെ അവബോധം പരിശുദ്ധമാകുന്നതിനനുസരിച്ച് നമ്മുടെ ആഗ്രഹങ്ങളെ ഭഗവാൻ സാധിപ്പിച്ചു തരികയാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഭഗവാനെ 3 വിധത്തിൽ നമുക്ക് സാക്ഷാത്കരിക്കാം. ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ എന്നുള്ള സാക്ഷാത്കാരം. അങ്ങനെയുള്ള സാക്ഷാത്കാരത്തിലും ഭഗവാനെ ആര് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്നുവോ, ആര് ഭഗവാനെ സാക്ഷാത്കരിക്കുന്നുവോ അതിനനുസരിച്ച് ഭഗവാൻ അവർക്ക് പ്രതിഫലം നൽകുകയാണ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്.
അപ്പോൾ കാരണം ഭഗവാൻ പറയുന്നത് എല്ലാവരും ഭഗവാനെയാണ് നേടാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ആനന്ദമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഭൗതിക പ്രകൃതിയിലാണെങ്കിൽ കൂടെ എല്ലാവരും സന്തോഷത്തെ ആഗ്രഹിക്കുന്നു. സന്തോഷം ഭഗവാനിൽ മാത്രമേ ഉള്ളൂ. ഈ ഭൗതികതയിൽ സന്തോഷം നമുക്ക് ലഭിക്കാനില്ല. അതുകൊണ്ട് എല്ലാവരുടെയും ആഗ്രഹം ഭഗവാനെ പ്രാപിക്കുക എന്നാണ്, ഇൻഡയറക്റ്റ് ആയിട്ടാണെങ്കിലും. കാരണം എല്ലാവരും ആനന്ദത്തെ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഏത് വിധത്തിൽ നമ്മൾ ഭഗവാനെ ആഗ്രഹിക്കുന്നുവോ, ഒരു കർമ്മിയാണെങ്കിൽ പ്രതിഫലം ഇച്ഛിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവരാണെങ്കിൽ ഭഗവാൻ അവർക്ക് അതിന്റെ ആഗ്രഹം, അവരുടെ കർമ്മഫലം അനുസരിച്ചുള്ള പ്രതിഫലം ഭഗവാൻ അവർക്ക് നൽകുന്നു. അവ്യക്തിഗതരാണെങ്കിൽ അവർ ഭഗവാന്റെ ബ്രഹ്മജ്യോതിയെ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നു. ശരി, ഭഗവാൻ അത് അനുവദിക്കുന്നു. യോഗികളാണെങ്കിൽ പല ശക്തികളും സമാഹരിക്കാൻ ആഗ്രഹിക്കുന്നു. ശരി, ഭഗവാൻ അവരുടെ പ്രയത്നത്തിനനുസരിച്ച് അതെല്ലാം തന്നെ നൽകുന്നു. ഭക്തനാണെങ്കിലോ 5 വിധത്തിലുള്ള സേവനത്തിലൂടെ ഭഗവാനെ ആരാധിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതും ഭഗവാൻ അനുവദിച്ചു കൊടുക്കുന്നു എന്നാണ് പറയുന്നത്. എങ്കിലും നമ്മിൽ എന്തെല്ലാം ആഗ്രഹങ്ങൾ ഉണ്ടായാലും ആഗ്രഹങ്ങൾ ഇല്ലെങ്കിലും മുക്തിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രയത്നിക്കുന്നതെങ്കിലും ഭഗവാനെ ആരാധിക്കുന്നതാണ് ഉത്തമം. ഭാഗവതത്തിൽ പറയുന്നത് അകാമ സർവ കാമോവ മോക്ഷ കാമ ഉദ്ധാരതീഹി തീവ്രേണ ഭക്തിയോഗേന യജേത പുരുഷം പരം. അതായത് ആഗ്രഹമുണ്ടെങ്കിലും ആഗ്രഹങ്ങൾ ഇല്ലെങ്കിലും, പിന്നെയോ മുക്തിയാണ് ആഗ്രഹിക്കുന്നതെങ്കിലും ഭഗവാനെ തന്നെ നമ്മൾ ആരാധിക്കണം. കാരണം അതിലൂടെ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിക്കുന്നു. കൂടാതെ നമുക്ക് ഭഗവാന്റെ പരമപദം പോകാനും സാധിക്കും. അങ്ങനെ ഭഗവാൻ നമുക്ക് നമ്മുടെ ആഗ്രഹം അനുസരിച്ച് നമ്മുടെ ആഗ്രഹങ്ങളെ എല്ലാം സാധിപ്പിച്ച് തരുന്നുണ്ടെങ്കിലും ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, ദേവന്മാരെ ആരാധിക്കാൻ എല്ലാവരും കാരണം എന്താണ്? ഭൗതിക തലത്തിൽ ദേവന്മാരെ ആരാധിക്കുക വഴി ഒരാളുടെ ഭൗതിക ആഗ്രഹങ്ങളെല്ലാം തന്നെ വേഗത്തിൽ സാധിപ്പിച്ചു തരുന്നു. കാരണം ഭഗവാൻ നമ്മുടെ പിതാവാണ്. പിതാവ് മക്കളുടെ എല്ലാ ആഗ്രഹങ്ങളും ഒന്നും സാധിപ്പിച്ചു കൊടുക്കില്ല. കാരണം ആ മക്കൾക്ക് എന്തെങ്കിലും ആപത്ത് വരുന്ന തരത്തിലുള്ള ആഗ്രഹമാണെങ്കിൽ ഒരിക്കലും പിതാവ് അത് സാധിപ്പിച്ചു കൊടുക്കില്ല, അത് ഉറപ്പാണ്. അതുപോലെ ഭഗവാനും ഭൗതികമായിട്ടുള്ള നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളൊന്നും തന്നെ ഭഗവാൻ സാധിപ്പിച്ചു തരില്ല. കാരണം ഈ ഭൗതികതയിൽ നിന്ന് നമ്മൾ മുക്തരായി ഭഗവാന്റെ ധാമത്തിലേക്ക് വരണമെന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ വീണ്ടും ഭൗതിക സുഖത്തിന് വേണ്ടി ഭഗവാനെ ആശ്രയിക്കുമ്പോൾ ഒന്നാമത് ഭഗവാൻ നോക്കുന്നു നമ്മുടെ കർമ്മഫലം അനുസരിച്ച് നമുക്ക് ആ ആഗ്രഹങ്ങളെ സാധിപ്പിക്കാനുള്ള യോഗ്യതയുണ്ടോ എന്ന് നോക്കുന്നു. രണ്ടാമത് ആ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തന്നാൽ നമുക്ക് ഭാവിയിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മൾ കൂടുതൽ അധപ്പതിക്കുമോ? അല്ല നമ്മൾ കൂടുതൽ പാപകർമ്മങ്ങൾ ചെയ്യുമോ? അല്ല നമ്മൾ മുക്തരാകാൻ സാധ്യതയുണ്ടോ? എന്താണ് എന്നാണ് ഭഗവാൻ നോക്കുന്നത്, ഒരു അച്ഛനെ പോലെ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ദോഷം വരുന്ന ആഗ്രഹമാണെങ്കിൽ ഭഗവാൻ ഒരിക്കലും അത് സാധിപ്പിച്ചു തരില്ല. അതുകൊണ്ട് മനുഷ്യർ എന്ത് ചെയ്യുന്നു? അവരുടെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കാനായിട്ട് ദേവന്മാരെ പ്രാപിക്കുന്നു. കാക്ഷന്ത കർമ്മണാം സിദ്ധിം യജന്തൈഹ ദേവതാഹ ക്ഷിപ്രം ഹി മാനുഷേ ലോകേ സിദ്ധിർഭവതി കർമ്മജ. ഈ ലോകത്തിൽ ജനങ്ങൾ കാമ്യകർമ്മങ്ങളിൽ വിജയം വരിക്കാൻ ആഗ്രഹിക്കുന്നത് മൂലം ദേവന്മാരെ ആരാധിക്കുന്നു. കാരണം ഇവിടെ കർമ്മങ്ങൾക്ക് വേഗത്തിൽ ഫലം സിദ്ധിക്കാറുണ്ടല്ലോ. അപ്പോൾ ദേവന്മാരെ എങ്ങനെ ആരാധിക്കണം, ഏത് ആഗ്രഹത്തിന് ഏത് ദേവന്മാരെ ആരാധിക്കണം എല്ലാം വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സും എല്ലാം ചെയ്ത് ദേവന്മാരെ ആരാധിച്ച് അവരിൽ നിന്ന് പല ആഗ്രഹ പൂർത്തീകരണങ്ങളും നേടിയെടുക്കുന്നവരായിട്ടുള്ള മനുഷ്യരുണ്ട്. കാരണം അവർക്ക് ഭൗതികമായിട്ടുള്ള സൗഭാഗ്യങ്ങളാണ് ലക്ഷ്യമായിട്ടുള്ളത്. ആത്യന്തികമായിട്ടുള്ള മോചനം അവർ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഭഗവാനെ അറിയാത്തത് കൊണ്ടും അവർ ദേവന്മാരെ ആരാധിക്കുന്നു. വാസ്തവത്തിൽ ദേവാരാധനയും ഭഗവാൻ കൃഷ്ണന്റെ ആരാധനയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അതാണ് ഇവിടെ കൊടുക്കുന്നത്. ദേവന്മാർ എന്ന് പറയുമ്പോൾ അവർ എല്ലായ്പ്പോഴും ഭഗവാൻ കൃഷ്ണന്റെ സേവകന്മാരാണ്. വിധേയത്വത്തോടുകൂടി അവർ ഭഗവാനെ സേവിക്കുന്നു. ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ അറിവുണ്ട് ദേവന്മാർക്ക്. അതുകൊണ്ട് ഭഗവാനെ ഈ ഭൗതികമായിട്ടുള്ള സൃഷ്ടിയുടെ
പ്രവർത്തനത്തിനായി സഹായിക്കാനുള്ള ഭഗവാന്റെ ഭക്തന്മാരാണ് ദേവന്മാർ. അവർ അനേകം പേരുണ്ട്. ദേവന്മാർ 33 കോടി ദേവന്മാരുണ്ട് നമ്മൾ തന്നെ പറയും. എന്നാൽ ഭഗവാൻ കൃഷ്ണനാണെങ്കിലോ ഒരാൾ മാത്രമേ ഉള്ളൂ. അദ്ദേഹം സുപ്രീമാണ്, എല്ലാത്തിൻ്റെയും പരമദിവ്യോത്തമ പുരുഷനുമാണ്. ഈ ദേവന്മാരെ സൃഷ്ടിച്ചിരിക്കുന്നത് ഭഗവാൻ കൃഷ്ണനാണ്. അവർക്ക് പ്രത്യേകമായിട്ടുള്ള സേവനങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത് ഭഗവാനാണ്. എന്നാൽ ഭഗവാനാണെങ്കിലോ അദ്ദേഹത്തെ ആരും തന്നെ സൃഷ്ടിച്ചിട്ടില്ല. അദ്ദേഹം സ്വയം ഭഗവാനാണ്. ഈ ദേവന്മാർ ഭൗതിക പ്രപഞ്ചത്തിലാണ് വസിക്കുന്നത്. ഭഗവാനാണെങ്കിൽ ആ ഭൗതിക പ്രപഞ്ചത്തിന്റെയും കൂടെ സൃഷ്ടാവാണ്. അദ്ദേഹം ആധ്യാത്മിക ലോകത്തിൽ വസിക്കുന്നു. ഈ ദേവന്മാർക്ക് പല ഗ്രേഡിലുള്ള പവർ അല്ലെങ്കിൽ സ്ഥാനം ഭഗവാൻ കൊടുത്തിരിക്കുന്നു. കാരണം അവർക്ക് ഭൗതിക പ്രപഞ്ചത്തിന്റെ സ്ഥിതിക്ക് വേണ്ടിയിട്ട്, അവന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്. കാരണം ഇന്ദ്രദേവനാണ് എല്ലാ ദേവന്മാരുടെയും തലവൻ. ആ ഇന്ദ്രദേവനെ ആ സ്ഥാനം കൊടുത്തിരിക്കുന്നത് ഭഗവാനാണ്. അദ്ദേഹത്തിന് കീഴിലാണ് മറ്റുള്ള ദേവന്മാരെല്ലാവരും, വായു, അഗ്നി, വരുണൻ മുതലായവരെല്ലാവരും. കൂടാതെ ഏറ്റവും ഉന്നതനായിട്ടുള്ള ഭഗവാൻ ബ്രഹ്മാവ്. അപ്പോൾ അങ്ങനെ അവർക്ക് പല വിധത്തിലുള്ള സ്ഥാനങ്ങൾ ഭഗവാൻ കൊടുത്തിരിക്കുന്നു. എന്നാൽ ഭഗവാനാണെങ്കിലോ അദ്ദേഹമാണ് എല്ലാത്തിൻ്റെയും ക്രിയേറ്റർ. അദ്ദേഹമാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെയും കൂടെ യജമാനൻ. അദ്ദേഹം പക്ഷേ ആധ്യാത്മിക തലത്തിൽ നിലകൊള്ളുന്നു. അദ്ദേഹമാണ് സുപ്രീം. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് മാത്രമേ ദേവന്മാർ പ്രവർത്തിക്കുന്നുള്ളൂ. ഭഗവാനാണെങ്കിൽ സുപ്രീം ഇൻഡിപെൻഡന്റ് ആണ്. അദ്ദേഹം സ്വതന്ത്രനാണ്. എന്നാൽ ദേവന്മാർ സ്വതന്ത്രരല്ല. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അവർ പ്രവർത്തിക്കുന്നു. ദേവന്മാർക്കും ഭൗതികമായ ശരീരമാണുള്ളത്. അതുകൊണ്ട് അവർക്കും നമ്മളെ പോലെ തന്നെ 100 വയസ്സ് തന്നെയാണ് അവർക്കും ആയുസ്. എന്നാൽ ദേവലോകത്തിന്റെ ആ ആയുസിന്റെ അളവ്, ലോങ്ങിവിറ്റി കൂടുതലായതുകൊണ്ട് അവർക്ക് കൂടുതൽ സമയം ജീവിക്കാനായിട്ട് സാധിക്കുന്നു എന്ന് മാത്രം. പക്ഷെ അവിടെയും ജനനം, വാർദ്ധക്യം, ജരാനരകൾ, മരണം മുതലായവയെല്ലാം തന്നെ എല്ലാ ലോകത്തിലുമുണ്ട്. ബ്രഹ്മലോകം വരെയുള്ള എല്ലാ ലോകങ്ങളിലും ഇതെല്ലാം തന്നെയുണ്ട്. എന്നാൽ ഭഗവാന്റേത് പൂർണ്ണമായിട്ടും ആധ്യാത്മികമായിട്ടുള്ള ശരീരമാണ്. ഭഗവാന്റെ ലോകത്തിൽ ജനനം, മരണം, വാർദ്ധക്യം, ജരാനരകൾ ഇതൊന്നും തന്നെ ഇല്ല. ദേവന്മാരും ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് വിധേയരാകുന്നു. അവർ പൂർണ്ണമായിട്ടും സത്വഗുണത്തിന് വിധേയരാണ്. താമസിക, രാജസിക ഗുണങ്ങളൊന്നും ഇല്ലെങ്കിലും സത്വഗുണത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സ്വഭാവമാണ് അവർക്കുള്ളത്. എന്നാൽ ഭഗവാൻ ഈ ഗുണങ്ങൾക്കും അതീതനാണ്. ഗുണങ്ങളുടെ എല്ലാം നിയന്താവ് ഭഗവാനാണ്. അങ്ങനെയുള്ള ഭഗവാനെ ആരാധിക്കുന്നതും ദേവന്മാരെ ആരാധിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കി, അതിന്റെ തത്വത്തെ മനസ്സിലാക്കി നമ്മൾ ഭഗവാനെ ആരാധിക്കണം. എന്നാൽ ഇതൊന്നും അറിയാത്തിട്ടുള്ള അജ്ഞരായിട്ടുള്ളവർ ഭഗവാനെ, ദേവന്മാരെ ആരാധിക്കുന്നു. കാരണം ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെ സാധിപ്പിക്കാനായിട്ട്. അങ്ങനെ വരുമ്പോൾ ഭഗവാൻ പറയുന്നു, ഞാൻ 4 വർണ്ണങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? ഈ 4 വർണ്ണങ്ങളിലൂടെ അവനവന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് പരിശുദ്ധരായി തിരിച്ച് ഭഗവത് ധാമത്തിലേക്ക് പോകാനായിട്ട്. ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കണമെങ്കിൽ നമ്മൾ പരിശുദ്ധരാകണം. പരിശുദ്ധരാകണമെങ്കിൽ ഓരോരുത്തരും അവനവന് ലഭിച്ചിട്ടുള്ള കർമ്മങ്ങൾ ചെയ്ത് പരിശുദ്ധരാകണം. അതിനു വേണ്ടിയിട്ട് ഓരോരുത്തരുടെയും സ്വഭാവത്തിനനുസരിച്ച് ഏത് കർമ്മമാണ് ഒരാൾക്ക് ചെയ്യാനുള്ളത് അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ 4 വിഭാഗത്തെ സൃഷ്ടിച്ചിരിക്കുന്നു. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ തസ്യ കർത്താരമപി മാം വിദ്യ കർത്താരമവ്യയം. പ്രകൃതി സഹജമായ 3 ഗുണങ്ങളുടെയും തദനുസൃതമായ കർമ്മങ്ങളുടെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാൻ അല്ല അതിന്റെ കർത്താവ് എന്നറിയുക. അപ്പോൾ സത്വം, രജസ്, തമസ് ഈ 3 ഗുണങ്ങളുടെ സ്വാധീനം മൂലം ഒരാളിൽ എന്തെല്ലാം ഗുണങ്ങൾ, സ്വഭാവങ്ങൾ കാണപ്പെടുന്നു, ഒരാളിൽ ഏത് ഗുണത്തിനാണ് സ്വാധീനം കൂടുതൽ, അതിനനുസരിച്ചുള്ള പ്രത്യേക സ്വഭാവം അയാളിൽ രൂപപ്പെടുന്നു. അതിനനുസരിച്ചുള്ള ശീലങ്ങൾ അയാളിൽ രൂപപ്പെടുന്നു. അതിനനുസരിച്ച് പിന്നീട് അയാളുടെ പ്രവൃത്തി, അത് പിന്നീട് അയാളുടെ സ്വഭാവം, ശാശ്വതമായിട്ടുള്ള സ്വഭാവമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ അതുകൊണ്ട് ഹരേ കൃഷ്ണ. അവ്യയൻ എന്ന് പറഞ്ഞാൽ എന്താ? അവ്യയൻ എന്ന് പറഞ്ഞാൽ എന്താ? അവ്യയൻ അവ്യയൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലും നശിക്കാത്തത്, ശാശ്വതമായിട്ടുള്ളത് എന്ന്. ഭഗവാൻ അതെ, നമ്മളുടെ ഭൗതിക പ്രകൃതിയിൽ നമ്മളാണെങ്കിൽ ക്ഷയിക്കുന്ന ബോഡിയാണുള്ളത്, ഭഗവാൻ ഒരിക്കലും ക്ഷയിക്കാത്തതാണ് എന്ന്. അപ്പോൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ ഓരോരുത്തരും ജനിക്കുന്നതോടുകൂടി തന്നെ നമുക്ക് പ്രത്യേകമായ ഗുണങ്ങൾ ലഭിക്കുന്നു. ആ ഗുണത്തിനനുസരിച്ച് നമ്മുടെ സ്വഭാവം രൂപീകരിക്കപ്പെടുന്നു. ആ ഗുണത്തിനനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുക. ആ പ്രവൃത്തി നമ്മുടെ ശീലമായിട്ട് മാറുന്നു. ആ ശീലം നമ്മുടെ സ്വഭാവമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, നമ്മിൽ ഏത് ഗുണമാണോ ഉള്ളത് അതിനനുസരിച്ചുള്ള പ്രവൃത്തികളാണ് നമ്മൾ ചെയ്യുക. അതാണ് നമ്മുടെ സ്വഭാവമായിട്ട് മാറുന്നത്. ആ സ്വഭാവത്തിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് എങ്ങനെ പരിശുദ്ധനാകാം? അവനവന്റെ സ്വഭാവത്തിനനുസരിച്ചുള്ള കർത്തവ്യങ്ങൾ അവനവൻ ചെയ്യണം. അപ്പോൾ ഈ 4 വിഭാഗത്തിൽ സത്വഗുണമുള്ളവരെയാണ് ബ്രാഹ്മണർ എന്ന് വിളിക്കുന്നത്, രജോ ഗുണമുള്ളവരെ ക്ഷത്രിയർ എന്ന് വിളിക്കുന്നു, വൈശ്യർ രജോ ഗുണവും തമോ ഗുണവും മിക്സ് ആയിട്ടുള്ളവരാണ്. ശൂദ്രന്മാരാണെങ്കിൽ പൂർണ്ണമായിട്ടും തമോ ഗുണം, കാരണം പൂർണ്ണമായിട്ടും അജ്ഞാനത്തിലാണ് അവർ ഇരിക്കുന്നത്. അപ്പോൾ സത്വഗുണം എന്ന് പറയുമ്പോൾ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാനും അതിനനുസരിച്ചുള്ള ബുദ്ധിശക്തിയും ഉള്ളവരായിരിക്കും സത്വഗുണത്തിലുള്ളവർ. ആ സത്വഗുണം ആരിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നുവോ അവരെ ബ്രാഹ്മണർ എന്ന് വിളിക്കുന്നു. അല്ലാതെ ഇപ്പോൾ കാണുന്നത് പോലെ ജാതി വ്യവസ്ഥ അല്ല ഇത്. പണ്ടത്തെ സമൂഹത്തിൽ നമ്മുടെ ഗുരുവിന്റെ ആശ്രമത്തിൽ പോയിട്ട് വസിച്ചുകൊണ്ട് അവിടെ താമസിച്ചുകൊണ്ട് ശിക്ഷണം നേടുന്ന ആ ഗുരുകുല സമ്പ്രദായമുള്ള സമയത്ത് ആ ഗുരുവിന്റെ അടുക്കൽ 5 വയസ്സുള്ള കുട്ടികളെയാണ് പറഞ്ഞു വിടുന്നത്. എല്ലാ വീട്ടുകാരും രാജാവിന്റെ വീട് തുടങ്ങി, രാജാവിന്റെ കൊട്ടാരത്തിൽ നിന്ന് തുടങ്ങി താഴെയുള്ള വൈശ്യ സമുദായം വരെയുള്ളവരെല്ലാവരും അവരവരുടെ കുട്ടികളെ ആ ഗുരുകുലത്തിൽ പറഞ്ഞു വിടുന്നു. നമ്മുടെ ഇപ്പോഴത്തെ ഹോസ്റ്റൽ സമ്പ്രദായം. ആ ഗുരുകുലത്തിൽ താമസിച്ച് അവർ പഠിച്ച് 20-25 വയസ്സ് വരെ അവർ അവിടെ പഠിക്കുന്നു. അതിനിടയിൽ ഗുരുവിന് മനസ്സിലാകുന്നു അവരുടെ പഠിത്തത്തിനിടയിൽ ഏത് കുട്ടിയിൽ ഏത് സ്വഭാവമാണ് മുന്നിട്ട് നിൽക്കുന്നത്, അതിനനുസരിച്ചുള്ള വിദ്യാഭ്യാസമാണ് ഗുരു കൊടുക്കുന്നത്. കാരണം ഒരു മന്ത്രിയുടെ മകൻ മന്ത്രിയായിട്ട് തന്നെ വരണമെന്നില്ല, ചിലപ്പോൾ ബ്രാഹ്മണ ക്വാളിറ്റി ആയിരിക്കും അയാൾക്കുണ്ടാകുന്നത്. രാജാവിന്റെ മകനും ഒരു ക്ഷത്രിയനായിട്ട് തന്നെ ഇരിക്കണമെന്നില്ല, ക്ഷത്രിയ ക്വാളിറ്റീസ് അയാൾക്കുണ്ടെങ്കിൽ അയാളെ ആയോധന കലകളും രാജ്യഭരണ പാഠവും എല്ലാം പഠിപ്പിക്കുന്നു. അല്ല എന്നുണ്ടെങ്കിലോ അയാൾ ബ്രാഹ്മണനായിട്ടാണ് മുന്നേറാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അയാളെ ബ്രാഹ്മണ വൃത്തി പഠിപ്പിക്കുന്നു. അതിനുദാഹരണമായിട്ട് ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ഭാഗവതത്തിൽ ഋഷഭ മഹാരാജാവിന് 100 കുട്ടികളാണ് ഉണ്ടായത്. അതിൽ 10 പേർ മാത്രമേ ക്ഷത്രിയ സ്വഭാവമുള്ളവരായിട്ടുണ്ടായിരുന്നുള്ളൂ. 10 പേർ മാത്രമേ രാജ്യഭരണം ഏറ്റുള്ളൂ. ബാക്കി 80 പേർ ബ്രാഹ്മണരായിട്ട് പോയി. അവർ ബ്രാഹ്മണ വൃത്തി, അതായത് ബ്രാഹ്മണരുടെ ജോലികൾ, അവരുടെ കർത്തവ്യം എന്ന് പറഞ്ഞാൽ പഠന പാഠന യജന യാചന ദാന പരിഗ്രഹ, സ്വയം പഠിക്കുകയും സ്വാധ്യായം ചെയ്യുകയും അത് മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യുക. പഠന പാഠന യജന യാചന, യജ്ഞം സ്വയം യജ്ഞം ചെയ്യുകയും മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ചെയ്യുക. അതായത് രാജാവിന്റെ കൊട്ടാരത്തിലും മറ്റുള്ളവർ വൈശ്യന്മാർ അവരെല്ലാവരും യജ്ഞം ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ഈ ബ്രാഹ്മണരാണ് പോയിട്ട് യജ്ഞങ്ങൾ ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള മന്ത്രങ്ങളെല്ലാം പഠിക്കുന്നത് ഈ ബ്രാഹ്മണരാണ്. കാരണം അവർക്ക് മാത്രമേ ഈ മന്ത്രം പഠിച്ച് ഗൃഹീസ്ഥമാക്കി അതിനനുസരിച്ച് ചൊല്ലി ആ യജ്ഞങ്ങൾ ചെയ്യാനുള്ള കഴിവുണ്ടാകുന്നുള്ളൂ. അതുകൊണ്ട് അവരെ ബ്രാഹ്മണർ എന്ന് വിളിക്കുന്നു. പിന്നെ ദാന പരിഗ്രഹ, സ്വയം ദാനം വാങ്ങിക്കുന്നു ബ്രാഹ്മണർ മറ്റുള്ളവരിൽ നിന്ന്. ആര് ദാനം കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നുവോ അവരിൽ നിന്ന് ദാനം വാങ്ങിക്കുന്നു. കാരണം യോഗ്യതയുള്ളവർ അവരായിരിക്കും, സത്വഗുണത്തിലുള്ളവരാണ്. കാരണം അവരുടെ അനുഗ്രഹം ആ ദാനം കൊടുക്കുന്നവർക്കും നല്ലതായിട്ട് വരുന്നു. അതുകൊണ്ട് യോഗ്യതയുള്ളവർക്ക് ആ ബ്രാഹ്മണർ ദാനം വാങ്ങിക്കുകയും മറ്റുള്ളവർക്ക് തനിക്ക് വേണ്ടത് മാത്രം എടുത്തു വെച്ച് മറ്റുള്ളതെല്ലാം ബ്രാഹ്മണർ ദാനം ചെയ്യുന്നു. അങ്ങനെയുള്ള ക്വാളിറ്റി ഉള്ളവരെയാണ് ബ്രാഹ്മണൻ എന്ന് വിളിക്കുന്നത്. ക്ഷത്രിയരാണെങ്കിലോ അതുപോലെ തന്നെ യുദ്ധം ചെയ്യാനുള്ള ധൈര്യവും
എല്ലാത്തിനെയും എതിരിടാനുള്ള കരുത്തും കൂടാതെ ആ ഭരണപാടവവും ഉള്ളവരാണ് ക്ഷത്രിയർ. അങ്ങനെയുള്ള ക്വാളിറ്റി ഉള്ളവരെല്ലാം തന്നെ ക്ഷത്രിയരായിട്ട് പണ്ടത്തെ കാലത്ത് ഗുരുകുലത്തിലൂടെ അവരെ പഠിപ്പിച്ചു വിടുന്നു. ആയോധന കലകളെല്ലാം പഠിപ്പിച്ച് അവരെ സൈന്യ വിഭാഗത്തിലേക്ക് അവരെ വിടുന്നു ഗുരുകുലത്തിൽ. അത് അല്ലാതെ ഇത് ജാതി വ്യവസ്ഥയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഭഗവാൻ ഇങ്ങനെ 4 വിധത്തിലുള്ള 4 വിഭാഗത്തെ സൃഷ്ടിച്ചിരിക്കുന്നു. ഓരോരുത്തരും അവരവരുടെ കർമ്മങ്ങൾ ചെയ്ത് പരിശുദ്ധരാകണം. എന്നിട്ടോ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കണം. അതുവഴി ഭഗവാനെ അറിഞ്ഞ് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകണം. അതാണ് ഭഗവാന്റെ പ്രധാനമായിട്ടുള്ള ഇങ്ങനെയൊരു സിസ്റ്റം എല്ലാം ഉണ്ടാക്കാനുള്ള പ്രധാനമായിട്ടുള്ള കാരണം. അതാണ് മനുഷ്യനായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യ ശരീരത്തിൽ മാത്രമേ ഇതെല്ലാം കരസ്ഥമാക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനുമുള്ള കഴിവുള്ളൂ. അതുകൊണ്ട് ഒരു മനുഷ്യന് ജനിക്കുമ്പോൾ തൊട്ട് തൻ്റെ ജീവിതം പരിപൂർണമാക്കാനുള്ള എല്ലാ വ്യവസ്ഥിതികളും ഭഗവാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മളത് ഫോളോ ചെയ്യുക അത്രമാത്രമേ ആവശ്യമുള്ളൂ. ഭഗവാൻ എല്ലാം റെഡിയാക്കി തന്നിട്ടുണ്ട്. എങ്ങനെ നമ്മൾ ജീവിക്കണം, എങ്ങനെ നമ്മുടെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കണം, എങ്ങനെ അതുവഴി നമ്മൾ പരിശുദ്ധരായി ജ്ഞാനം സമ്പാദിക്കണം, ജ്ഞാനം സമ്പാദിച്ച നമ്മുടെ കർത്തവ്യം എന്താണ്, എല്ലാം ഭഗവാൻ റെഡിയാക്കി വെച്ചിരിക്കുന്നു. മനുഷ്യൻ അത് പിന്തുടരുകയും ഭഗവാന്റെ ഉപദേശങ്ങളെ അനുസരിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും ഭഗവാൻ പരമപദം പോകാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു വിഭാഗമാണ് ഈ ചാതുർവർണ്ണ്യം, 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാൻ പക്ഷേ ഈ കർമ്മങ്ങളെല്ലാം ഭഗവാൻ ചെയ്താലും ഇതുവരെ ഭഗവാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഭഗവാൻ ധർമ്മത്തെ ഇല്ലാതാക്കി അധർമ്മത്തെ പുനഃസ്ഥാപിക്കുന്നു, ഭക്തന്മാരായിട്ടുള്ളവരെ സംരക്ഷിക്കുന്നു. അങ്ങനെയുള്ള ഒരുപാട് കർമ്മങ്ങൾ ഭഗവാൻ ചെയ്യുന്നുണ്ടെങ്കിലും ഭഗവാനെ ഇതൊന്നും തന്നെ ബാധിക്കുന്നില്ല. കാരണം ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ഒരു ഘടകമല്ല. ഭൗതികമായിട്ടുള്ളതൊന്നും തന്നെ ഭഗവാനെ ബാധിക്കുന്നില്ല. കാരണം അദ്ദേഹം ഇതിനോടൊന്നിനും ആസക്തിപ്പെടുന്നില്ല. അദ്ദേഹം തൻ്റെ നമുക്ക് വേണ്ടിയിട്ട് ഇതെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് മാത്രം, അല്ലാതെ ഭഗവാൻ ഇതിലൊന്നിലും തന്നെ ആഗ്രഹമില്ല എന്നാണ് പറയുന്നത്. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാത്വഗുണത്തിലുള്ളവരാണ്. അദ്ദേഹത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ബ്രഹ്മജ്ഞാനം കിട്ടിയവനായിരിക്കണം ബ്രാഹ്മണൻ എന്ന് പറയുന്നത് എന്നാണ് പറയുന്നത്. ഭഗവാനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുള്ള ആളാണ് ബ്രാഹ്മണൻ. ആ ബ്രാഹ്മണനേക്കാൾ ഉയർന്നവരാണ് വൈഷ്ണവർ, വിഷ്ണു ഭക്തന്മാർ. കാരണം അവർ ആധ്യാത്മിക ജ്ഞാനം കിട്ടി അവർക്ക് ഭഗവാന്റെ പരമപദം പോകാനുള്ള അവസരം ലഭിക്കുന്നു. ബ്രാഹ്മണന് ഭഗവാന്റെ പരമപദം പോകാൻ സാധിക്കണമെന്നില്ല. കാരണം ബ്രാഹ്മണൻ സത്വഗുണത്തിലാണ്, ഭൗതിക ഗുണത്തിൽ തന്നെയാണ്. ഭഗവാന്റെ പരമപദം പോകണമെങ്കിൽ നമ്മൾ ആ ഗുണങ്ങളെ മറികടക്കണം, വൈഷ്ണവനാകണം, വിഷ്ണു തത്വത്തെ അറിയുന്ന ആളായിരിക്കണം, വിശുദ്ധ സത്വത്തിലേക്ക് നമ്മൾ ഉയരണം. അപ്പോൾ കൃഷ്ണാവബോധത്തിലൂടെ ഉയർന്ന് ആരാണോ 3 ഗുണങ്ങളെയും മറികടക്കുന്നത് അവർക്ക് മാത്രമേ ഭഗവാന്റെ ധാമം പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ബ്രാഹ്മണൻ സത്വഗുണത്തിലും, ക്ഷത്രിയൻ രാജസിക ഗുണത്തിലും, വൈശ്യൻ രാജസികവും താമസികവുമായിട്ടുള്ള ഗുണത്തിൽ, ശൂദ്രൻ തമോ ഗുണത്തിലുമാണ് പ്രവർത്തികൾ ചെയ്യുന്നത്. അവർ ആ ഗുണങ്ങളിലൂടെ പ്രവർത്തികൾ ചെയ്ത് എല്ലാവർക്കും പരിശുദ്ധരാകാൻ സാധിക്കുന്നത് എങ്ങനെ? അതാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ജന്മനാ ജായതേ ശൂദ്രഃ, ജനനത്തോടുകൂടി എല്ലാവരും ഒരു അനിമൽ ക്വാളിറ്റി ആയിരിക്കും ഉണ്ടാകുക. നമുക്ക് ഒന്നും തന്നെ അറിഞ്ഞുകൂടാ ആധ്യാത്മികമായിട്ടുള്ളതിനെ. പിന്നീട് നമ്മൾ അതിനെ പരിശുദ്ധമാക്കണം, നമ്മുടെ ശരീരത്തെയും നമ്മുടെ അവബോധത്തെയും പരിശുദ്ധമാക്കണം. അതിനുള്ളതാണ് ഈ സമ്പ്രദായങ്ങളെല്ലാം തന്നെ. അങ്ങനെ പ്യൂരിഫൈ ചെയ്യാനുള്ള വഴിയാണ് ഭഗവാൻ പറയുന്നത്. അവനവന്റെ കർമ്മം ചെയ്ത് അവനവന്റെ സ്വഭാവത്തിനനുസരിച്ചുള്ള പ്രവർത്തികൾ ചെയ്ത് നമ്മൾ പരിശുദ്ധരാകുക. കാരണം ജന്മനാ ജായതേ ജന്തു എന്ന് പറയുന്നുണ്ട്, ജന്മനാ ജായതേ ശൂദ്ര എന്നും പറയുന്നുണ്ട്. 2 വാക്കുകളും പറയുന്നുണ്ട്. കാരണം ജനനത്തോടുകൂടി എല്ലാവരും തന്നെ അജ്ഞാനത്തിലാണ് ജനിക്കുന്നത്. പിന്നീട് സംസ്കാരത്തോടു കൂടി നമ്മൾ പരിശുദ്ധരായിട്ട് മുകളിലേക്ക് വരണം. ആ സംസ്കാരത്തിലൂടെ നമ്മുടെ കർത്തവ്യം എന്താ എന്ന് മനസ്സിലാക്കി, നമ്മുടെ സ്വഭാവം എന്താ എന്ന് മനസ്സിലാക്കി അവനവന്റെ കർത്തവ്യങ്ങൾ ചെയ്ത് പരിശുദ്ധരായി ആത്മജ്ഞാനം കരസ്ഥമാക്കണം. ഇനി ഭഗവാൻ പറയുന്നത് അങ്ങനെ നമ്മുടെ കർമ്മം ചെയ്ത് നമ്മൾ എങ്ങനെ പരിശുദ്ധരാകാം.
ആ കർമ്മങ്ങൾ ഏതെല്ലാം വിധത്തിലുണ്ട്, ഇതെല്ലാമാണ് ഭഗവാൻ ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ വർണ്ണാശ്രമ ധർമ്മം ഉണ്ടാക്കിയത് ഭഗവാനാണ്. പക്ഷേ ആ കർമ്മങ്ങൾ ഒന്നും തന്നെ ഭഗവാനെ ബാധിക്കുന്നില്ല. ഈ കർമ്മങ്ങളാണെങ്കിലോ അവനവന്റെ ലഭിച്ചിട്ടുള്ള ഗുണത്തിനും സ്വഭാവത്തിനും അനുസരിച്ചുള്ള കർമ്മമാണ് ഓരോരുത്തരും ചെയ്യേണ്ടത്. കൂടാതെ ബ്രാഹ്മണന് അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള ആശ്രമങ്ങൾ ഏതൊക്കെ? ബ്രഹ്മചാരി ആയിരിക്കണം, പിന്നീട് ഗൃഹസ്ഥനാകാം, അതിനുശേഷം വാനപ്രസ്ഥാശ്രമം സ്വീകരിക്കണം, പിന്നീട് സന്യാസിയാകണം ബ്രാഹ്മണൻ. അങ്ങനെയായിരുന്നു മുൻകാലങ്ങളിലെ ചിട്ടവട്ടങ്ങൾ. ക്ഷത്രിയനാണെങ്കിലോ ബ്രഹ്മചാരി, ഗൃഹസ്ഥ, വാനപ്രസ്ഥം, ഈ 3 ആശ്രമങ്ങൾ ഉണ്ടായിരുന്നു. വൈശ്യന് ബ്രഹ്മചാരിയും ഗൃഹസ്ഥനും മാത്രം. അതിലൂടെ അയാൾ പരിശുദ്ധനാകണം. അങ്ങനെയാണ് അയാളുടെ ജീവിതം വേണ്ടിയിരുന്നത്. ശൂദ്രർക്കാണെങ്കിൽ ഗൃഹസ്ഥനായി മാത്രമേ വസിക്കാനുള്ള അവകാശമുള്ളൂ. കാരണം ശൂദ്ര സ്വഭാവമുള്ളവർക്ക് ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാനുള്ള ബുദ്ധിശക്തി ഉണ്ടാകുന്നില്ല. അങ്ങനെയുള്ളവരെയാണ് ശൂദ്രൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ അവർക്ക് ഗൃഹസ്ഥാശ്രമം മാത്രമേ ഉള്ളൂ. ആ ഗൃഹസ്ഥാശ്രമം ചെയ്ത് പരിശുദ്ധരാകാനുള്ള അവസരം അവർക്കുമുണ്ട്. നമാം കർമാണി ലിംബന്തി നമേ കർമ്മഫലേ സ്പൃഹ ഇതി മാം യോഭിജാനാതി കർമ്മഭിർനസ ബധ്യതേ. ഈ കർമ്മങ്ങൾ ഒന്നും തന്നെ എന്നെ ബാധിക്കുന്നില്ല, എനിക്ക് കർമ്മഫലേച്ഛയുമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. കാരണം ഭഗവാൻ അദ്ദേഹം അവതരിച്ചപ്പോൾ എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതൊന്നും തന്നെ അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. കാരണം അദ്ദേഹം നമ്മളെ പോലെ ഏതെങ്കിലും ഒരു കർമ്മം അതിന്റെ ഫലത്തെ ആഗ്രഹിച്ചുകൊണ്ടല്ല ചെയ്യുന്നത്. രണ്ടാമതായിട്ട് അദ്ദേഹം ഭൗതികമായ ശരീരത്തിന് വഴങ്ങി ഈ 3 ഗുണങ്ങളുടെ പ്രഭാവത്താൽ അല്ല പ്രവർത്തിക്കുന്നത്. എല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെത് ലീലയാണ്. നമുക്കൊരു മാതൃക കാട്ടുവാൻ വേണ്ടിയിട്ടുള്ള ലീലകളാണ് അദ്ദേഹം ചെയ്തത്. അതുകൊണ്ട് ഈ കർമ്മങ്ങളൊന്നും തന്നെ അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. കൂടാതെ അദ്ദേഹം ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വന്നപ്പോൾ എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്തോ അതിന്റെ എല്ലാം ഫലം തനിക്ക് കിട്ടണം, എല്ലാവരും എന്നെ ആരാധിക്കണം, എന്നെ പുകഴ്ത്തണം, അങ്ങനെയൊന്നും തന്നെ ഭഗവാൻ ആഗ്രഹിക്കുന്നുമില്ല. അദ്ദേഹം തന്റെ ഡ്യൂട്ടി അദ്ദേഹം ചെയ്തിരിക്കുന്നു. നമുക്ക് മാതൃകയാകുവാൻ വേണ്ടിയിട്ട്, നമുക്ക് വഴികാട്ടാൻ വേണ്ടിയിട്ട് അദ്ദേഹം അവതരിച്ചു. ഇനി അദ്ദേഹത്തിന്റെ ഉപദേശങ്ങളെ സ്വീകരിക്കേണ്ടുന്ന കടമ നമുക്കാണ്. അദ്ദേഹത്തിന് ഇതിലൊന്നിനും തന്നെ ആസക്തിയില്ല. ഇതിനെക്കുറിച്ച് മനസ്സിലാക്കി ഭഗവാൻ ഇനി പറയുന്നത്, മുൻകാലങ്ങളിലെ ജ്ഞാനികൾ എല്ലാവരും ഭഗവാന്റെ ഈ കർമ്മങ്ങളെ കുറിച്ച്, അതീന്ദ്രിയമായിട്ടുള്ള കർമ്മങ്ങളെ കുറിച്ച് മനസ്സിലാക്കിയിട്ടാണ് മുക്തി നേടിയത് എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് നമ്മളും അവരുടെ കാലടിപ്പാടുകളെ പിന്തുടരണം. ഏവം ജ്ഞാത്വാ കൃതം കർമ്മ പൂർവൈരപി മുമുക്ഷുഭിഃ കുരു കർമ്മൈവ തസ്മാത്വം പൂർവൈതരം കൃതം. എന്റെ ദിവ്യമായ പ്രകൃതിയെ അറിഞ്ഞിട്ടാണ് പൗരാണികമായ മുമുക്ഷുക്കൾ എന്ന് പറയുമ്പോൾ മുക്തി നേടിയവർ, ആധ്യാത്മികതയെ പ്രാപിച്ചവർ എന്നർത്ഥം, പ്രവർത്തിച്ചത്. എന്റെ ദിവ്യമായ പ്രകൃതിയെ അറിഞ്ഞിട്ടാണ് മുമുക്ഷുക്കൾ പ്രവർത്തിച്ചു പോന്നത്. അതുകൊണ്ട് നീയും അവരുടെ കാലടികളെ പിന്തുടർന്ന് സ്വകർത്തവ്യം നിറവേറ്റുക എന്നാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളും, നമുക്കുള്ള ഉപദേശമാണത്. എങ്ങനെയാണോ നമ്മുടെ മുൻകാലങ്ങളിലെ ഗുരുജനങ്ങളെല്ലാം തന്നെ ഭഗവാനെ മനസ്സിലാക്കി ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം നേടി അവരെങ്ങനെ സ്വതന്ത്രരായി പോയോ അതുപോലെ നമ്മളും അവരുടെ കാലടിപ്പാടുകളെ പിന്തുടരണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അതിനു വേണ്ടിയിട്ട് ഭഗവാൻ കർമ്മം എന്നാൽ എന്ത്, എങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടത്, ഏത് കർമ്മം നമ്മളെ ബന്ധനത്തിലാക്കുന്നു, ഏത് കർമ്മം നമ്മളെ മുക്തരാക്കുന്നു എന്നെല്ലാമാണ് ഭഗവാൻ ഇനി പറയാൻ പോകുന്നത്. അതിന്റെ ജ്ഞാനം, ആ അറിവ്, അതിനെ ഭഗവാൻ നമുക്ക് പകർന്നു തരുന്നു. ജ്ഞാനത്തിന്റെ അവസ്ഥയിൽ എന്ന് പറഞ്ഞാൽ ജ്ഞാനം സമ്പാദിച്ചുകൊണ്ട് കർമ്മത്തെ മനസ്സിലാക്കാം, അല്ലാതെ നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല. ഭഗവാൻ ഉപദേശിക്കാതെ നമുക്ക് ഇതിനെക്കുറിച്ചുള്ള അറിവ് ലഭിക്കുന്നില്ല. ഭഗവാൻ സ്വയം നമുക്ക് ഉപദേശിച്ചു തരുന്നു ഏതാണ് കർമ്മം, ഏത് കർമ്മമാണ് നമ്മളെ ബന്ധനത്തിലാക്കുന്നത്, ബന്ധനത്തിലാക്കാത്ത കർമ്മങ്ങൾ ഏതൊക്കെയാണ്. കർമ്മത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയാൽ പ്രതികരണങ്ങളെ ഇല്ലാതാക്കുന്നു. അത് തത്വചിന്താപരമായ സംശയങ്ങൾ നീക്കാൻ പരോപകാര പരിജ്ഞാനം ഒരാളെ സഹായിക്കുന്നു. കർമ്മബന്ധങ്ങൾ മായ്ക്കാനും കർമ്മം ചെയ്യിക്കാനും സഹായിക്കുന്നു. കർമ്മം പ്രകൃതിയുടെ ഒരു സാർവത്രിക നിയമമാണ്. ഓരോ പ്രവൃത്തിക്കും ഒരു പ്രതികരണമുണ്ട്. അപ്പോൾ കർമ്മം ചെയ്യാതിരിക്കാനും നമുക്ക് സാധ്യമല്ല. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ജീവാത്മാവാണെങ്കിൽ ആ ജീവാത്മാവിന് സദാസമയവും കർമ്മം ചെയ്യാനായിട്ട്
ചെയ്യാതിരിക്കാൻ സാധ്യമല്ല. കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കണം. എന്നാലോ അപ്പോൾ നമ്മൾ എങ്ങനെ കർമ്മം ചെയ്യണം? പ്രതികരണമില്ലാത്ത കർമ്മത്തെ നമ്മൾ ചെയ്യുക. കാരണം ഓരോ നിമിഷവും നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിനും പ്രതികരണമുണ്ട്. മോശം കർമ്മം അഭികാമ്യമല്ല. പുണ്യകർമ്മത്തിൽ നിന്ന് പോലും നമ്മൾ അതീതരാകേണ്ടതുണ്ട്. അതാണ് ഭഗവാൻ കൃഷ്ണൻ പറയുന്നത്. കാരണം പുണ്യകർമ്മവും നമ്മളെ പുനർജന്മത്തിലേക്ക് നയിക്കുന്നു. അതുകൊണ്ട് പാപകർമ്മം മാത്രമല്ല, പുണ്യകർമ്മവും നമ്മൾ ഇല്ലാതാക്കണം. പുണ്യപാപങ്ങൾക്ക് അതീതമായ അവസ്ഥയാണ് അകർമ്മം. അപ്പോൾ 3 വിധത്തിലുള്ള കർമ്മമുണ്ട് എന്ന് ഭഗവാൻ പറയുന്നു. ഒന്ന് ആക്ഷൻ എന്ന് പറഞ്ഞാൽ കർമ്മം, പ്രതികരണമുള്ള കർമ്മത്തെയാണ് കർമ്മം എന്ന് പറയുന്നത്. പിന്നെയോ വികർമ്മം. വികർമ്മം എന്ന് പറഞ്ഞാൽ ഫോർബിഡൻ ആക്ഷൻ. അതായത് ഇവിടെ കർമ്മം, അകർമ്മം, വികർമ്മം എല്ലാം പറയുന്നത് ഈ 4 വിഭാഗങ്ങളെ ഉൾപ്പെടുത്തിയിട്ടാണ്. അതായത് ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്രം. ഈ 4 വിഭാഗത്തിലുള്ളവർക്കും പ്രത്യേകമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാനുണ്ട്. ഓരോരുത്തരും അവരവരുടെ കർമ്മങ്ങൾ എങ്ങനെ കർമ്മബന്ധനത്തിൽ പെടാതെ അനുഷ്ഠിക്കാം എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ വികർമ്മ എന്ന് പറയുമ്പോൾ ഒരു വിഭാഗത്തിൽപ്പെട്ടയാൾ ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ള കർമ്മങ്ങൾ. എസ്പെഷ്യലി നമ്മൾ ബ്രാഹ്മണരെ എടുത്തു കഴിഞ്ഞാൽ അവർ ഭഗവാനെ ആരാധിക്കുകയും ജ്ഞാനം സമ്പാദിക്കുകയും അതുവഴി പരിശുദ്ധരാകുകയും ചെയ്യേണ്ടവരാണ്. മറ്റുള്ളവർക്ക് ജ്ഞാനം പകർന്നു കൊടുക്കുക. അപ്പോൾ ആ ബ്രാഹ്മണരുടെ സ്വഭാവത്തോടു കൂടി ജനിക്കുന്നവർ അവിശുദ്ധമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്താലോ, അവർക്ക് ചെയ്യാൻ പാടില്ലാത്ത പ്രവർത്തികൾ എന്തൊക്കെയാണത്? അവർ ആധ്യാത്മികമായിട്ടുള്ള പരിശുദ്ധിയോടുകൂടി ജീവിക്കേണ്ടവരാണ്. അവർക്ക് മദ്യപാനം, സിഗരറ്റ് വലി, പിന്നെയോ മാംസാഹാരങ്ങൾ കഴിക്കൽ പൂർണ്ണമായിട്ടും വർജ്യമാണ് ബ്രാഹ്മണർക്ക്. സത്വഗുണത്തിലുള്ളവർ അത് അനുഷ്ഠിക്കാൻ പാടില്ലാത്തതാണ്. കാരണം അത് അവരെ തരം താഴ്ത്തുന്നു. അപ്പോൾ ബ്രാഹ്മണ വൃത്തി ചെയ്യുകയും അതിനോടൊപ്പം ഇങ്ങനെയുള്ള അശുദ്ധിപരമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിനാണ് വികർമ്മം എന്ന് പറയുന്നത്. അത് നമ്മളെ അധപ്പതിപ്പിക്കുന്നു. അപ്പോൾ ഓരോ വിഭാഗത്തിനും ഇങ്ങനെ വികർമ്മങ്ങളുണ്ട്, ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ള. മനുഷ്യനായി ജനിച്ചത് കൊണ്ട് നമ്മുടെ പ്രധാന കർത്തവ്യം എന്നുള്ളത് ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ്. അത് ചെയ്യാതെ നമ്മൾ വികർമ്മം ചെയ്യുകയാണെങ്കിൽ, അതായത് നമ്മുടെ ആ ഒരു ഭഗവാൻ തന്നിരിക്കുന്ന ആ സ്വാതന്ത്ര്യത്തെ നമ്മൾ ദുരുപയോഗപ്പെടുത്തുകയാണെങ്കിൽ, ഭഗവാന്റെ സേവനത്തിന് പകരം നമ്മൾ നമ്മുടെ ശരീരം കൊണ്ട് പലതരത്തിലുള്ള അശുദ്ധകരമായിട്ടുള്ള പാപകരമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യുകയാണെങ്കിൽ അതിനെ വികർമ്മം എന്ന് പറയുന്നു. പിന്നെ അകർമ്മം. അകർമ്മം എന്ന് പറഞ്ഞാൽ പുനർജന്മം ഇല്ലാതാക്കുന്ന വിധത്തിലുള്ള പ്രവർത്തികൾ. അതായത് പുനർജന്മം ഉണ്ടാകുന്നത് നമ്മൾ കർമ്മം ചെയ്ത് അതിന്റെ ഫലം അനുഭവിക്കുമ്പോഴാണ്. ആ ഫലം അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും ജനിക്കുന്നത്. എന്നാൽ ആ നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കർമ്മഫലം നമ്മളെ ബാധിക്കുന്നില്ല. അത് നമ്മളെ പുനർജന്മം ഇല്ലാത്ത അവസ്ഥയിലേക്ക് നമ്മളെ ഉയർത്തുന്നു. അങ്ങനെ 3 വിധത്തിലുള്ള കർമ്മങ്ങളാണ് ചെയ്യാൻ സാധിക്കുന്നത്. അതിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? അകർമ്മം. കർമ്മം പ്രതികരണം ഇല്ലാത്ത കർമ്മങ്ങൾ. കർമ്മം എന്ന് പറഞ്ഞാൽ പയസ് ആക്റ്റുമാകാം, പാപകർമ്മങ്ങളുമാകാം, പുണ്യകർമ്മങ്ങളുമാകാം. അതായത് പ്രതികരണമുള്ള കർമ്മങ്ങൾ. അത് നമ്മളെ വീണ്ടും പുനർജന്മത്തിലേക്ക് നയിക്കുന്നു. വികർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ നിഷിദ്ധമായിട്ടുള്ള കർമ്മങ്ങൾ. അകർമ്മം എന്ന് പറഞ്ഞാൽ ജന്മമൃത്യു ജരാവ്യാധിയിൽ നിന്ന് നമ്മളെ മോചിതമാക്കുന്ന കർമ്മങ്ങൾ. അങ്ങനെയാണ് പറയുന്നത്. അവയെക്കുറിച്ച് വീണ്ടും പറയുന്നുണ്ട്. കിം കർമ്മ കിമകർമ്മേതി കവയോപ്യത്ര മോഹിതാഹ തത്തേ കർമ്മ പ്രവക്ഷ്യാമി യജ്ഞാത്ത മോക്ഷസേ അശുഭാത്. എന്താണ് കർമ്മം, എന്താണ് അകർമ്മം എന്നത് ബുദ്ധിമാന്മാരെ പോലും വിഭ്രമിപ്പിക്കുന്നതാണ്. ആ കർമ്മത്തെ പറ്റി ഇനി ഞാൻ പറഞ്ഞു തരാം. അതറിഞ്ഞാൽ നീ അശുഭങ്ങളിൽ നിന്ന് മുക്തനാകുന്നു. കർമ്മണോ ഹ്യഭിബോധവ്യം ബോധവ്യം ച വികർമ്മണഃ അകർമ്മണശ്ച ബോധവ്യം ഗഹനാ കർമ്മണോ ഗതിഃ. കർമ്മത്തിന്റെ സങ്കീർണതകൾ ദുർഗ്രാഹ്യമാണ്. അതുകൊണ്ട് കർമ്മം, വികർമ്മം, അകർമ്മം എന്നിവയെ കുറിച്ച് എല്ലാം ഒരാൾ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം കർമ്മം എന്താ എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രമേ ഏത് തരം പ്രവൃത്തികളാണ് നമ്മളെ ബന്ധനത്തിലാക്കുന്നത് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതറിഞ്ഞ് നമ്മൾ പ്രവർത്തിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ആരൊക്കെയാണ് വികർമ്മികൾ? വികർമ്മികൾ എന്ന് പറഞ്ഞാൽ ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവർ, അതായത് നിഷേധ്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നവർ,
അവർ വേദങ്ങളെ പിന്തുടരുന്നില്ല, ഭഗവാനെ അവർ അനുസരിക്കുന്നില്ല. ഭഗവാന്റെ ഉപദേശങ്ങളെ അനുസരിക്കാത്തവരാണ് വികർമ്മികൾ. ഭൗതിക ആഗ്രഹങ്ങളിലേക്ക് തരം താഴാനുള്ള സാധ്യത ഉണ്ട് അവർക്ക്. അപ്പോൾ ഭൗതിക പ്രപഞ്ചത്തിലുള്ള അധമ യോനിയിലേക്ക് അവർക്ക് തരം താഴാം, കാരണം ഭഗവാനെ അവർ അനുസരിക്കാത്തത് കൊണ്ട്. ഗുരുക്കന്മാരെ മാനിക്കുന്നില്ല. ജീവിതത്തിന്റെ ഉദ്ദേശം എന്ത് എന്ന് അവർ മറന്ന് സ്വന്തം ആഗ്രഹത്തിന് വേണ്ടിയിട്ട് മാത്രം അവർ പ്രവർത്തിക്കുന്നു. ഇനി കർമ്മികൾ ആരാണ്? കർമ്മികൾ എന്ന് പറയുമ്പോൾ വേദങ്ങളിലും ശാസ്ത്രങ്ങളിലും എല്ലാം പറഞ്ഞിട്ടുള്ള തങ്ങളുടെ മനുഷ്യ ശരീരം കൊണ്ട് ചെയ്ത് യജ്ഞങ്ങളും ദാനങ്ങളും എല്ലാം ചെയ്ത് ഉപരിലോകങ്ങളിലേക്ക് ഉയരാൻ ആഗ്രഹിക്കുന്നവരാണ് കർമ്മികൾ. പുണ്യകർമ്മങ്ങൾ ചെയ്ത് അതിന്റെ ഫലം സ്വർഗലോകത്തിൽ പോയിട്ട് അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നു, അവരാണ് കർമ്മികൾ. വേദങ്ങളെ പിന്തുടരുന്നുണ്ട്, സ്വർഗലോകത്തിന് വേണ്ടിയിട്ട് ദേവയജ്ഞം ചെയ്യുക. സ്വർഗലോകം കഴിഞ്ഞാലോ അവിടുത്തെ പുണ്യകർമ്മത്തിന്റെ ഫലം കഴിഞ്ഞാൽ വീണ്ടും മർത്യലോകത്തിലേക്ക് അവർക്ക് മടങ്ങി വരണം. അവരാണ് കർമ്മികൾ എന്ന് പറയുന്നത്. അതായത് ഫലേച്ഛയോടുകൂടി കർമ്മം ചെയ്യുന്നവർ, അല്ലെങ്കിൽ കാമ്യ കർമ്മങ്ങൾ ചെയ്യുന്നവർ. എന്നാൽ അകർമ്മികൾ എന്ന് പറഞ്ഞാൽ കൃഷ്ണനോടുള്ള ഭക്തി സേവനത്തിന്റെ തലത്തിൽ എത്തുന്നവരാണ് അകർമ്മികൾ. അവർ ചെയ്യുന്ന ഒരു പ്രവൃത്തിക്കിടെയും കർമ്മഫലം അവർ അനുഭവിക്കുന്നില്ല. കാരണം ഭക്തിയുത സേവനത്തോടുകൂടി ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് പ്രവർത്തികൾ ചെയ്യുന്നവരാണ് അകർമ്മികൾ. ഫലവത്തായ പ്രവർത്തനമാണ് നടത്തുകയും പുനർജന്മം ഇല്ലാതെ ഇരിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ളവരാണ് മൂന്ന് വിധത്തിൽ നമുക്ക് കർമ്മം ചെയ്യാം. മനുഷ്യ ശരീരം ലഭിച്ചതോടുകൂടി നമുക്ക് 3 വിധത്തിൽ കർമ്മം ചെയ്യാം. അതിനുള്ള സ്വാതന്ത്ര്യം ഭഗവാൻ നമുക്ക് തന്നിട്ടുണ്ട്. ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഒന്നുകിൽ കർമ്മം ചെയ്ത് അതിന്റെ ഫലം അനുഭവിക്കാൻ ഉപരിലോകങ്ങളിലേക്ക് പോകാം, തിരിച്ചു വരേണ്ടി വരും ഭൂമിയിലേക്ക്. അല്ലെങ്കിൽ നിഷിദ്ധ കർമ്മങ്ങൾ ചെയ്ത്, പാപകർമ്മങ്ങൾ ചെയ്ത് അതിന്റെ ഫലം നമ്മൾ അധമയോനികളിൽ മൃഗങ്ങളായിട്ടോ പക്ഷികളായിട്ടോ എല്ലാം ജനിക്കേണ്ടി വരും. അല്ലെങ്കിലോ കർമ്മഫലം ഇല്ലാത്ത കർമ്മങ്ങൾ ചെയ്ത് നമുക്ക് പരിശുദ്ധരായി ഭഗവാന്റെ ധാമത്തിലേക്കും പോകാം. ഏത് വേണമെന്ന് തിരഞ്ഞെടുക്കാം. അതിനുള്ള വഴി ഭഗവാൻ, അതിനുള്ള സ്വാതന്ത്ര്യം ഭഗവാൻ നമുക്ക് തന്നിരിക്കുന്നു. ഏതെല്ലാം കർമ്മങ്ങളാണ്, എന്തെല്ലാമാണ് നമ്മളെ അനുഭവിപ്പിക്കുന്നത് എന്നുള്ള അറിവും ഭഗവാൻ തന്നിരിക്കുന്നു. അപ്പോൾ ബുദ്ധി ഉപയോഗിച്ച്, മനുഷ്യജന്മം ലഭിച്ചത് കൊണ്ട് ബുദ്ധി ഉപയോഗിച്ച്, വിവേകം ഉപയോഗിച്ച് നമ്മുടെ സെലക്ഷൻ നമ്മൾ തിരഞ്ഞെടുക്കുക. നമുക്ക് ഏതാണ് വേണ്ടത് തിരഞ്ഞെടുക്കുക. ഏത് വഴിയിലൂടെ നമുക്ക് പോകണം? സ്വർഗലോകങ്ങളിലേക്ക് പോകണോ, ഭഗവാന്റെ ധാമത്തിലേക്ക് പോകണോ, അല്ല ഇവിടെ തന്നെ പുനർജന്മത്തിലൂടെ ഈ ഭൂമിയിൽ തന്നെ വീണ്ടും വീണ്ടും പല ശരീരങ്ങളും എടുത്ത് ജീവിക്കണോ? ഏത് വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാം. കർമ്മണ്യ കർമ്മയഃ പശ്യേത് അകർമ്മണി ച കർമ്മയഃ സബുദ്ധിമാൻ മനുഷ്യേഷു സയുക്തഃ കൃഷ്ണ കർമ്മകൃത്. കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നവൻ അത്രേ മനുഷ്യരിൽ ബുദ്ധിമാന്മാർ. എല്ലാത്തരം കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലും അതീന്ദ്രിയ സ്ഥിതിയിലാണ് അയാൾ. കർമ്മത്തിൽ അകർമ്മത്തെ കാണുന്നു. അതായത് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും ആ കർമ്മം ബന്ധനത്തിലാക്കുന്ന കർമ്മമല്ല, അതാണ് അകർമ്മമായിട്ട് മാറുന്നു. നിഷ്കാമനായിട്ട് കർമ്മം ചെയ്യുന്നയാൾ സ്വന്തം ഗൃഹത്തിൽ വസിക്കുന്നുണ്ട്, തൻ്റെ വീട്ടുകാരോടൊപ്പമാണ് വസിക്കുന്നത്, അവനവന്റെ കടമ ചെയ്യുന്നുണ്ട്. എങ്കിലും നിഷ്കാമനായിട്ട് കർമ്മം ചെയ്യുന്നത് കൊണ്ട് ആ കർമ്മത്തിന്റെ ഫലങ്ങളൊന്നും തന്നെ അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അങ്ങനെയാണ് കർമ്മത്തിൽ അകർമ്മത്തെ കാണുക. ഇനി അകർമ്മത്തിൽ കർമ്മത്തെ കാണുന്നവരെന്താണ്? അവർ അവ്യക്തിഗതവാദികളാണ്. അവർ മനസ്സിലാക്കുന്നു കർമ്മങ്ങളാണ് നമ്മളെ ബന്ധനത്തിലാക്കുന്നത് എന്ന് മനസ്സിലാക്കി കാമ്യ കർമ്മങ്ങൾ ഒന്നും തന്നെ അവർ ചെയ്യുന്നില്ല. അതുകൊണ്ട് അകർമ്മം, പ്രതിഫലം തരുന്ന കർമ്മങ്ങൾ ഒന്നും തന്നെ ചെയ്യാതിരിക്കുക. അതുവഴി അവർ കർമ്മം ചെയ്യുന്നു. അതാണ് അകർമ്മത്തിൽ കർമ്മത്തെ കാണുക. ഇങ്ങനെ ആ അതീന്ദ്രിയമായിട്ടുള്ള അവസ്ഥയിലേക്ക് ഉയരാനായിട്ട് പരിശ്രമിക്കുന്നവർ എല്ലാ തരത്തിലും ബുദ്ധിമാന്മാരാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അവർ ഏത് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അവർ അതീന്ദ്രിയ സ്ഥിതിയിലാണ്. കാരണം കർമ്മത്തിന്റെ ഫലങ്ങളൊന്നും തന്നെ അവരെ ബാധിക്കുന്നില്ല. കൂടാതെ അവർ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നില്ല. എല്ലായ്പ്പോഴും ഭഗവാന്റെ ഭക്തന്മാരായിട്ടിരിക്കാൻ അവർ ആഗ്രഹിക്കുന്നു.
യസ്യ സർവേ സമാരംഭ കാമസങ്കല്പവർജിതാഃ ജ്ഞാനാഗ്നിദഗ്ധ കർമാണം തമാഹു പണ്ഡിതാം ബുധാഃ. കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നവനാണ് മനുഷ്യരിൽ ബുദ്ധിമാന്മാർ എന്ന് പറയുന്നു. സോറി, അതിന്റെ അർത്ഥം വേറെയാണ്. ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കാതെ പ്രയത്നിക്കുന്ന ഒരാളെ ജ്ഞാനി എന്ന് മനസ്സിലാക്കണം. ജ്ഞാനാഗ്നിയിൽ കർമ്മഫലങ്ങൾ എല്ലാം ഭസ്മീകരിച്ച പ്രവർത്തകനാണ് അദ്ദേഹം എന്ന് ഋഷീശ്വരന്മാർ പറയുന്നു. ഇങ്ങനെ കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും അത് അകർമ്മമാക്കിയിട്ട് മാറ്റാൻ സാധിക്കുന്നവർ, അവർ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നില്ല. കാരണം കർമ്മത്തിന്റെ ഫലത്തെ അവർ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ അവർ ജ്ഞാനിയാകുന്നു. ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാനുള്ള യോഗ്യത അവർക്കുണ്ടാകുന്നു. കർമ്മഫലമെല്ലാം നീങ്ങുന്നതോടുകൂടി, പരിശുദ്ധരാകുന്നതോടുകൂടി അവർക്ക് ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാൻ സാധിക്കുന്നു. ആ ജ്ഞാനാഗ്നിയിൽ അവരുടെ കർമ്മങ്ങളെല്ലാം തന്നെ ഭസ്മീകരിച്ചു പോകുന്നു. ആധ്യാത്മിക ജ്ഞാനം നമുക്ക് കരസ്ഥമാക്കണമെങ്കിൽ നമ്മൾ പരിശുദ്ധരാകണം. പരിശുദ്ധരാകണമെങ്കിൽ നമ്മുടെ കർമ്മഫലം എല്ലാം തന്നെ നീങ്ങിയിരിക്കണം. അങ്ങനെ ജ്ഞാനം സമ്പാദിക്കുന്നതോടുകൂടി തന്നെ നമ്മുടെ കർമ്മഫലം എല്ലാം നീങ്ങി നമ്മൾ പരിശുദ്ധരാകുന്നു. ആ പരിശുദ്ധമാകുന്ന അവസ്ഥയിൽ അതീന്ദ്രിയമായിട്ടുള്ള സ്ഥിതിയിലാണ് അവർ സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെയുള്ളവരെയാണ് ജ്ഞാനികൾ എന്ന് പറയുന്നത് എന്നാണ് ഭഗവാൻ പറയുന്നത്. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി ഒരു തരത്തിലും ഇന്ദ്രിയ തൃപ്തിക്കുള്ള വാസനയില്ലാത്ത ഒരാളാകയാൽ അയാൾ സ്വകർമ്മ ഫലങ്ങളെല്ലാം തന്റെ മൂലസ്വരൂപം ഭഗവാന്റെ നിത്യദാസനാണ് എന്ന ജ്ഞാനത്താൽ ഭസ്മീകരിച്ചു എന്ന് മനസ്സിലാക്കണം. അങ്ങനെ പൂർണ്ണ ജ്ഞാനം ലഭിച്ച ഒരാൾ പണ്ഡിതനാണ്. ത്യക്ത്വാ കർമ്മഫലാസംഗം നിത്യതൃപ്തോ നിരാശ്രയഃ കർമ്മണ്യഭിപ്രവൃത്തോപി നൈവ കിഞ്ചിത് കരോതി സഹ. തന്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ സദാ സംതൃപ്തനായും സ്വതന്ത്രനായും ഇരിക്കുന്ന ഭക്തൻ എല്ലാവിധ കർമ്മങ്ങളിലും ഏർപ്പെടുന്നുവെങ്കിലും കാമ്യകർമ്മങ്ങൾ ഒന്നും തന്നെ ചെയ്യുന്നില്ല. അങ്ങനെ ആധ്യാത്മിക ജ്ഞാനം സിദ്ധിച്ച ഒരാൾ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും അയാൾ ഒരിക്കലും തന്നെ കാമ്യകർമ്മങ്ങൾ, ഫലേച്ഛയോട് കൂടിയുള്ള കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യാത്തത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു? അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്, അങ്ങനെയുള്ള കാമ്യകർമ്മങ്ങൾ ഒന്നും ചെയ്യാത്തത് കൊണ്ട് അദ്ദേഹത്തിന് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഒന്നും തന്നെ ഏർക്കേണ്ടി വരുന്നില്ല. നിരാശീര്യത ചിത്താത്മാ ത്യക്ത സർവപരിഗ്രഹഃ ശാരീരം കേവലം കർമ്മ കുർവൻ ആപ്നോതി കിൽബിഷം. മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായും നിയന്ത്രിച്ചും തന്റെ സമ്പത്തിലും നേട്ടത്തിലും ഉടമാവകാശ ബോധം ഉപേക്ഷിച്ചും ജീവിതത്തിന് അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജ്ഞാനിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല. അപ്പോൾ അദ്ദേഹം കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും തന്റെ ജീവിതത്തിന് വേണ്ടി അത്യാവശ്യമായിട്ടുള്ള കർമ്മങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്. അതുമൂലം പാപകർമ്മത്തിന്റെ ഫലങ്ങൾ ഒന്നും തന്നെ ഏൽക്കേണ്ടി വരുന്നില്ല. അങ്ങനെ അദ്ദേഹം പരിപൂർണമായിട്ട് ഉടമാവകാശ ബോധം ഉപേക്ഷിച്ചിരിക്കുന്നു. അവനവന്റെ ആവശ്യത്തിന് വേണ്ടി മാത്രം കർമ്മം ചെയ്യുന്നു. അങ്ങനെയുള്ള ഭക്തനെ ഒരിക്കലും കർമ്മഫലം ബാധിക്കുന്നില്ല എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. യദൃച്ഛാലാപ സന്തുഷ്ടോ ദ്വന്ദ്വാതീതോ വിമത്സരഃ സമസിദ്ധാവസിദ്ധൗ ച കൃത്വാ പീനാനി ബധ്യതേ. താനേ വന്നു ചേരുന്ന നേട്ടങ്ങളാൽ സംതൃപ്തനും ദ്വന്ദ്മുക്തനും നിർമത്സരനും ജയാപജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളുന്നവനുമായ ഒരാൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അവയാൽ ബദ്ധനല്ല. അപ്പോൾ അദ്ദേഹം ഇവിടെ കൊടുത്തിരിക്കുന്നത് ഷഡ്ഗോസ്വാമീസ്, ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യന്മാരായിട്ടുള്ള 6 ഗോസ്വാമിമാരാണ്. 6 ഗോസ്വാമിമാർ എന്ന് പറയുമ്പോൾ അവർക്ക് ഗോസ്വാമി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയും അങ്ങനെ ചെയ്യുന്ന ഇന്ദ്രിയങ്ങളെയാണ് ഗോ എന്ന് പറയുന്നത്. അവയെ നിയന്ത്രിച്ചവനെയാണ് ഗോസ്വാമി, ഇന്ദ്രിയങ്ങളുടെയും യജമാനൻ. ഗോദാസൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണം ചെയ്യാൻ സാധിക്കാതെ പല വിധത്തിലും സുഖഭോഗങ്ങൾ അനുഭവിക്കണമെന്ന് പറയുന്ന ഇന്ദ്രിയങ്ങളുടെ ദാസനെയാണ് ഗോദാസൻ എന്ന് വിളിക്കുന്നത്. ഗോസ്വാമി എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായും നിയന്ത്രിച്ച ഒരാൾ. അദ്ദേഹത്തിന് ഭഗവാന്റെ സേവകൾ മാത്രമേ ആഗ്രഹമുള്ളൂ, അതിലൂടെ ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണ് ഷഡ് ഗോസ്വാമീസ്, 6 ഗോസ്വാമിമാരെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അവർ ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യന്മാരായിരുന്നു. രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി,
ഗോപാല ഭട്ട ഗോസ്വാമി, ഗോപാലദാസ ഗോസ്വാമി, പിന്നെ രൂപസനാതന, രഘുനാഥദാസ ഗോസ്വാമി, ജീവ ഗോസ്വാമി. അങ്ങനെ 6 പേരായിരുന്നു ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രധാന ശിഷ്യന്മാർ. അവർ വൃന്ദാവനത്തിൽ താമസിച്ചുകൊണ്ട് വൃന്ദാവനത്തിലെ ഭഗവാൻ കൃഷ്ണന്റെ ലീലകൾ നടന്ന സ്ഥലങ്ങളെ എല്ലാം തന്നെ എക്സ്കവേറ്റ് ചെയ്തെടുത്ത് അതിലെല്ലാത്തിലും ഭഗവാന്റെ ലീലകളുടെ പ്രാധാന്യമെല്ലാം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും ഭക്തിയുത സേവനത്തിന്റെ പ്രാധാന്യം എല്ലാവരിലേക്കും എത്തിക്കാൻ, ഭാഗവതം എല്ലാവരിലേക്കും പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശപ്രകാരം വൃന്ദാവനത്തിൽ താമസിച്ചു വന്നവരായിരുന്നു. അപ്പോൾ അവരെയാണ് ഇവിടെ പറയുന്നത് പൂർണ്ണമായിട്ടും മുക്തനാകുന്നു അവർ. അതായത് താനേ വന്നു ചേർന്ന നേട്ടങ്ങളിൽ അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നില്ല. ശരീരത്തിന്റെ സുഖഭോഗങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും പരിശ്രമിക്കാതെ തന്നെത്താനെ എന്ത് ലഭിക്കുന്നുവോ അതിൽ സന്തുഷ്ടനായിക്കൊണ്ട് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അതിൽ ബദ്ധനാകാതെ ജീവിക്കുന്നവരാണ് പൂർണ്ണമായിട്ടും പരിശുദ്ധരാകുന്നവർ എന്നാണ് പറയുന്നത്. ഗതസംഗസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിത ചേതസഃ യജ്ഞായാചരതഃ കർമ്മ സമഗ്രം പ്രവിലീയതേ. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബദ്ധനാകാതെ അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നു എന്ന് പറഞ്ഞാൽ, അങ്ങനെ ഗുണങ്ങളുടെ സ്വാധീനത്തിലല്ല അവർ കർമ്മം ചെയ്യുന്നത്. ജ്ഞാനം സമ്പാദിച്ചിരിക്കുന്നത് കൊണ്ട്, ഗുണങ്ങളെ കുറിച്ച് പൂർണ്ണമായിട്ടും അറിവുള്ളത് കൊണ്ട് ആ ഗുണങ്ങളെ മറികടക്കുന്നു. സത്വഗുണത്തെയും മറികടന്നുള്ള വിശുദ്ധമായിട്ടുള്ള ആധ്യാത്മിക ഗുണത്തിലാണ് അവർ സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെയുള്ളവർ ഭൗതിക ഗുണങ്ങളുടെ പ്രഭാവത്തിൽ വരുന്നതേയില്ല. അങ്ങനെ അവർ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം തന്നെ ആധ്യാത്മികമാക്കപ്പെടുന്നു. അതായത് ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നു എന്ന് പറഞ്ഞാൽ എല്ലാ കർമ്മങ്ങളും ആധ്യാത്മികമാണ്. അതീന്ദ്രിയമായ കർമ്മങ്ങളാണ് അവർ ചെയ്യുന്നത്. ഭൗതികമായിട്ടുള്ള കർമ്മങ്ങൾ ഒന്നും തന്നെ അവർ ചെയ്യുന്നില്ല. അങ്ങനെ ഈ ഷഡ്ഗോസ്വാമിമാർ പൂർണ്ണമായിട്ടും കൃഷ്ണാവബോധത്തിൽ മുഴുകി ഭഗവാൻ കൃഷ്ണനെ കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ട് ഭഗവാന്റെ സേവനങ്ങൾ മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്നവർ. അവരുടെ എല്ലാ കർമ്മങ്ങളും അതീന്ദ്രിയമാക്കപ്പെടുകയാണ്. ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം തന്നെ അതീന്ദ്രിയമാണ് എന്ന്. പൂർണ്ണമായ കൃഷ്ണാവബോധം ഉണ്ടാകുമ്പോൾ ഒരാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മുക്തനാകുന്നു. അതോടെ ത്രിഗുണങ്ങളാൽ ഉള്ള മാലിന്യം നീങ്ങുന്നു. കൃഷ്ണനുമായി ബന്ധത്തിലുള്ള തന്റെ മൂലസ്വരൂപം അറിയാവുന്ന അയാൾക്ക് മുക്തനാകാം. കൃഷ്ണാവബോധത്തിൽ നിന്ന് അയാളുടെ മനസ്സിനെ പിൻവലിക്കാൻ സാധ്യമല്ല. അങ്ങനെ അയാൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം തന്നെ അതീന്ദ്രിയമാക്കപ്പെടുന്നു എന്നാണ് പറയുന്നത്. ബ്രഹ്മാർപ്പണം ബ്രഹ്മ ഹവിർ ബ്രഹ്മാഗ്നോ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവതേന ഗന്ധവ്യം ബ്രഹ്മ കർമ്മ സമാധിന. അങ്ങനെ അതീന്ദ്രിയമായിട്ടുള്ള ആധ്യാത്മികമായിട്ടുള്ള പ്രവർത്തികളിൽ മുഴുകിയിരിക്കുന്ന ഒരാൾ, അയാൾ സ്വയം ആധ്യാത്മികനാകുന്നു. അയാളുടെ ഇന്ദ്രിയങ്ങളെല്ലാം പരിശുദ്ധമാകുന്നു. ജീവാത്മാവിന് തന്റെ സ്വരൂപസ്ഥിതിയെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ശരീരബോധത്തിൽ നിന്ന് അയാൾ മുക്തനാകുന്നു. അതുകൂടാതെ അയാൾ കർമ്മം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനങ്ങളും പ്രവർത്തികൾ, അയാളുടെ കർമ്മം തന്നെയും എല്ലാം തന്നെ ബ്രഹ്മമാണ്, ആധ്യാത്മികമാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. കൃഷ്ണാവബോധത്തിൽ മുഴുകിയ ഒരാൾ ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായി സ്വയം സമർപ്പണം ചെയ്തുകൊണ്ട് ഇരുന്നാൽ നിശ്ചയമായും ആത്മീയ ലോകത്തിൽ എത്തിച്ചേരും. അങ്ങനെയുള്ള യജ്ഞത്തിൽ ഹവിസും യജ്ഞാഗ്നിയും രണ്ടും ആത്മീയ സ്വഭാവം ഉള്ളതാണ്. അതായത് ഈ അവബോധം പരിശുദ്ധമാകുന്നതോടുകൂടി ആ വ്യക്തി ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും ആധ്യാത്മികമാക്കി മാറ്റപ്പെടുന്നു, അതീന്ദ്രിയമായി മാറ്റപ്പെടുന്നു. അതൊന്നും തന്നെ ഭൗതികമല്ല. അയാളുടെ ശരീരം തന്നെ സ്വയം പരിശുദ്ധമാകുന്നു. ശരീരബോധത്തിൽ നിന്ന് അയാൾ ഉയരുന്നു. അയാളുടെ പ്രവർത്തികളെല്ലാം തന്നെ അതീന്ദ്രിയമാക്കപ്പെടുന്നു. അതാണ് ബ്രഹ്മ അർപ്പണം. താൻ ചെയ്യുന്ന പ്രവൃത്തിയെല്ലാം തന്നെ ബ്രഹ്മാർപ്പണമാകുന്നു, അതീന്ദ്രിയമാക്കപ്പെടുന്നു. ബ്രഹ്മഹവിർ, അയാൾ ആ കർമ്മം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന വസ്തുക്കളെല്ലാം തന്നെ ബ്രഹ്മമാക്കി മാറ്റപ്പെടുന്നു. ബ്രഹ്മ അഗ്നവും, ആ യജ്ഞ അഗ്നി അതും ബ്രഹ്മമാണ്. അയാൾ അർപ്പിക്കുന്നത് ബ്രഹ്മമാണ്. സ്വയം തന്നെ ബ്രഹ്മമായിട്ട് അയാൾ മാറ്റപ്പെടുന്നു. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ അതീന്ദ്രിയൻ. അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭൗതികനല്ല, ആധ്യാത്മികനാണ് എന്നുള്ള അവബോധം വരുന്ന അവസ്ഥ.
അങ്ങനെ എങ്ങനെയാണ് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളെല്ലാം തന്നെ അതീന്ദ്രിയമാക്കപ്പെടുന്നത് എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സ്വയം ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുന്നതോടുകൂടി സ്വയം പരിശുദ്ധമാകുക. ആ പരിശുദ്ധമാകുന്ന അവസ്ഥയിൽ അവബോധം പൂർണ്ണമായിട്ടും പരിശുദ്ധമാകുമ്പോൾ അയാളുടെ പ്രവർത്തികളെല്ലാം തന്നെ അതീന്ദ്രിയമാക്കപ്പെടുന്നു എന്നാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. ഇനി 25 മുതലുള്ള ശ്ലോകങ്ങൾ, 25 മുതൽ 33 വരെയുള്ള ശ്ലോകങ്ങളിൽ ഈ അതീന്ദ്രിയ ജ്ഞാനം കരസ്ഥമാക്കാൻ വേണ്ടിയിട്ട് ബ്രഹ്മചാരികൾ, ഗൃഹസ്ഥന്മാർ അങ്ങനെയുള്ളവരെല്ലാം പലതും ത്യജിക്കുന്നുണ്ട്, ത്യാഗം ചെയ്യുന്നു. അങ്ങനെയുള്ള ത്യാഗത്തെ കുറിച്ചാണ് അടുത്ത ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുന്നത്. കാരണം ആ അതീന്ദ്രിയമായ ജ്ഞാനം കരസ്ഥമാക്കുക എന്നാൽ ചില്ലറയല്ല, അത് ആധ്യാത്മികമായിട്ടുള്ള അറിവാണ്. അത് കരസ്ഥമാക്കി കഴിഞ്ഞാൽ സ്വയം പരിശുദ്ധനാകാം, ആധ്യാത്മിക ലെവലിലേക്ക് ഉയരാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നവർ ബ്രഹ്മചാരികളോ ഗൃഹസ്ഥന്മാരോ ആധ്യാത്മികരായിട്ടുള്ളവരോ അവരെല്ലാം എന്തെല്ലാമാണ് ത്യജിക്കുന്നത്? തൻ്റെതായിട്ടുള്ളതെല്ലാം ത്യജിക്കുന്നു ഈ അറിവിനായിക്കൊണ്ട്. അതിനെക്കുറിച്ചുള്ള ശ്ലോകങ്ങളാണ് അടുത്ത 25 മുതലുള്ള ശ്ലോകങ്ങൾ. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം, നാളത്തെ ക്ലാസ്സിൽ പഠിക്കാം. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ